നമസ്കാരം. നേർക്കുനേരിലേക്ക് വീണ്ടും സ്വാഗതം. ബി ജെ പിയിൽ എന്താണ് സംഭവിക്കുന്നത്? യു പിയിലെ പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം യോഗിയിലേക്ക് ഒതുക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? മോദിക്ക് ശേഷം പാർട്ടിയിൽ ആരൊന്നാമൻ എന്നതിനെക്കുറിച്ചുള്ള തർക്കമാണോ ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് പിന്നിൽ? യോഗി ആദിത്യനാഥിനെതിരായ പടയൊരുക്കം ആ സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ? തീർത്ഥാടന കാലത്ത് ഭക്ഷണശാലകളുടെ ഉടമകളുടെ പേര് വലിയ അക്ഷരത്തിൽ രേഖപ്പെടുത്തണമെന്നുള്ള നിർബന്ധം കേന്ദ്ര സർക്കാരിനെ പോലും പ്രതിരോധത്തിലാക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? യു പിയിലെ പരാജയത്തിന് ശേഷവും നരേന്ദ്രമോദി സർക്കാരിൻ്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ യു പി രാഷ്ട്രീയം ബി ജെ പിയിൽ വളർന്നു വലുതാവുകയാണോ? നേർക്കുനേർ പരിശോധിക്കുന്നു. ചർച്ചയിൽ പങ്കെടുക്കുന്ന അതിഥികളെ പരിചയപ്പെടുത്തുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകൻ മോഹൻ വർഗീസ്, മാധ്യമപ്രവർത്തകൻ ഷാജി ജോസഫ്, രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ. ഡോക്ടർ മോഹൻ വർഗീസ്, 62 സീറ്റുണ്ടായിരുന്ന യു പി 33 ഒതുങ്ങിയപ്പോൾ യു പിയിൽ എന്തോ സംഭവിച്ചു എന്ന് എല്ലാവരും പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്നുള്ളതിൻ്റെ സൂചനകളാണോ യു പിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്? 62 നിന്നും 33 ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ഒതുങ്ങൽ, അതാണ് ഒരു കാറ്റലിസ്റ്റായി മാറിയത്. യോഗിക്കെതിരെ ഉണ്ടെന്ന് കരുതപ്പെടുന്ന ഈ പട പുറപ്പാടിന് പിന്നിൽ ഈ ബി ജെ പിയുടെ റെഡ്യൂസ്ഡ് സ്ട്രെങ്ത്താണ്. വലിയൊരു പാരഡൈം ഷിഫ്റ്റിൻ്റെ വക്കിലാണ് ഉത്തർപ്രദേശ്. അതെല്ലാ കാലത്തും ഒരു കാസ്റ്റ് ബേസ്ഡ് സോഷ്യൽ എൻജിനീയറിങ് അതായിരുന്നല്ലോ ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൻ്റെ ഒരു ക്രക്സ് എന്ന് പറയുന്നത്. നോൺ യാദവ് ഒ ബി സികൾ, അവരുടെ വോട്ടാണ് പലപ്പോഴും ബി ജെ പിയെ താങ്ങി നിർത്തിയിരുന്നത്, മുന്നാക്ക വിഭാഗത്തിൻ്റെ അചഞ്ചലമായ പിന്തുണയോടൊപ്പം. പക്ഷേ അവിടെ വലിയ തോതിൽ വിള്ളൽ വീണിരിക്കുന്നു എന്ന ആഭ്യന്തരമായ കണ്ടെത്തൽ, ബി ജെ പിയുടെ ഉള്ളിൽ നിന്ന് തന്നെ അതിനെക്കുറിച്ചുള്ള ഒരു കൺഫർമേഷൻ കണ്ടെത്തൽ വന്നിരിക്കുന്നു. യോഗി ആദിത്യനാഥ് എന്ന മുഖ്യമന്ത്രി ബി ജെ പിയുടെ സ്കീം ഓഫ് തിങ്സിൽ ബി ജെ പിയുടെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള അജണ്ടകൾ ഒരു പരിധിവരെ ഹിന്ദുത്വ അജണ്ട ഉൾപ്പെടെ നടപ്പാക്കിയെടുക്കാൻ ഏറ്റവും യോജിച്ച മുഖമാണ്. ഇപ്പോഴത്തെ കൻവാർ യാത്ര, അതായത് കാവടി യാത്ര എന്നൊക്കെ പറയുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ശ്രാവണ മാസത്തിലെ ആ ഒരു യാത്ര ഉൾപ്പെടെ ഒരു പരിധിവരെ അതിപ്പോൾ ഫോക്കസിലായത് യോഗി ആദിത്യനാഥ് ഒരു മൗനസമ്മതം നൽകിയിരിക്കുകയാണ്. കട ഉടമകൾ, എല്ലാ കടയുടമകളും ആ യാത്ര കടന്നു പോകുന്ന 1.5 കോടി ജനമാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. എക്കാലത്തും സമാധാനപരമായി പോയിരുന്ന യാത്രയാണ്. പലപ്പോഴും രാവും നവമിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ യാത്രയിലെ പലപ്പോഴും സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ കൻവാർ യാത്ര എപ്പോഴും സമാധാനപരമായ യാത്രയായിരുന്നു. അവിടെ ആ സമാധാനം മനഃപൂർവ്വമായി ഭഞ്ജിക്കാനല്ല, മറിച്ച് ഐഡൻറ്റിറ്റി, കട ഉടമകളുടെ ഐഡൻറ്റിറ്റി വെളിവാക്കുന്ന രീതിയിൽ ഉടമയുടെ പേരും അവിടെ ജീവനക്കാരായി ജോലി ചെയ്യുന്നവരുടെ പേരും പരസ്യമായി പ്രദർശിപ്പിക്കണം എന്ന് പറയുമ്പോൾ, അതൊരു പോലീസ് ഉത്തരവാണ് ആദ്യം ഉണ്ടായത്, മുസഫർനഗർ പോലീസിൻ്റെ ഭാഗത്തുള്ള ഉത്തരവ്. ആ ഉത്തരവ് പിന്നീട് പോലീസ് മേധാവി പിൻവലിച്ചു എങ്കിൽ പോലും പിറ്റേ ദിവസം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എൻഡോഴ്സ് ചെയ്യുകയാണ്. അപ്പോൾ അതിനർത്ഥം എന്താ? ആ ഒരാഴ്ചയാണ്, കഴിഞ്ഞ ഒരാഴ്ച സമയത്താണ് യോഗിക്കെതിരെ ഉപമുഖ്യമന്ത്രി കേശവ പ്രസാദ് മൗര്യയുടെ ഭാഗത്ത് നിന്ന് ഒരു പടപ്പുറപ്പാടുണ്ടാവുന്നത്. അത് മാത്രമല്ല, സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹം പോലും രാജ്യസന്നദ്ധത പ്രകടിപ്പിക്കുന്നു. അപ്പോൾ സംസ്ഥാന അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയും എല്ലാം തനിക്കെതിരെ തിരിയുന്നു. അതിന് കേന്ദ്ര നേതൃത്വത്തിൻ്റെ മൗന അനുവാദമുണ്ട് എന്ന് ചിലരെങ്കിലും കരുതുന്നു. തെളിയിക്കാൻ പര്യാപ്തമായ തെളിവുകളൊന്നും തന്നെയില്ല. പക്ഷേ അല്ല എങ്കിൽ കേശവ പ്രസാദ് മൗര്യ എന്ന വ്യക്തി തൻ്റെ സ്വന്തം ഇച്ഛാശക്തി അനുസരിച്ച് യോഗി ആദിത്യനാഥിനെതിരെ തിരിയുമെന്ന് ആർക്കും കാണാനാവില്ല. കേശവ പ്രസാദ് മൗര്യയും യോഗി ആദിത്യനാഥും ആ യോഗത്തിൽ സംസാരിച്ചത് 2 ടോണിലാണ്. അതിൽ തന്നെ കേശവ പ്രസാദ് മൗര്യ ഊന്നി പറഞ്ഞൊരു കാര്യമുണ്ട്, സംഘടന ആദ്യം, സർക്കാർ രണ്ടാമത് എന്ന് പറഞ്ഞാൽ പാർട്ടിയെ ധിക്കരിച്ച് മുന്നോട്ടുള്ള യോഗിയുടെ പോക്കാണ് അവിടെ തിരിച്ചടി ഉണ്ടായതെന്ന് പറയുമ്പോൾ കേശവ പ്രസാദ് മൗര്യയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് അത് പറയാനുള്ള ത്രാണിയുണ്ടോ? യോഗിയുടെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്നവർ ബി ജെ പിയുടെ ദില്ലിയിലിരിക്കുന്ന കേന്ദ്ര നേതൃത്വത്തിലും ഉണ്ടോ? എവിടെയോ മറഞ്ഞിരിക്കുന്ന ചില ശക്തികൾ കേശവ പ്രസാദ് മൗര്യയെ ഒരു കരുവാക്കി കളിക്കുകയാണ് എന്ന കരുതലാണ്. അതുകൊണ്ടാണ് സംഘടന ഫസ്റ്റ്. ഒരു വ്യക്തിയും സംഘടനയ്ക്ക് അതീതനല്ല, സംഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കാൻ എത്ര വലിയ ആളാണെങ്കിലും യോഗി ഉൾപ്പെടെ തയ്യാറാവണം എന്ന വ്യംഗ്യ അർത്ഥത്തിലാണ് അത് പറയുന്നത്. യോഗിയാണെങ്കിൽ അതിനെ ഒന്ന് തുച്ഛീകരിച്ചുകൊണ്ട് അമിത ആത്മവിശ്വാസമാണ് അതിനുള്ള കാരണം. അമിത ആത്മവിശ്വാസമാണ് എന്ന് യോഗി പറയുമ്പോൾ പരാജയ കാരണം, അങ്ങനെ പറഞ്ഞാൽ അതിനർത്ഥം
മോദിയുടെ ചാർസവ് പാറിന് ഉള്ളൊരു കൊട്ടായി വേണമെങ്കിൽ കാണാം. കാരണം ചാർസവ് പാർ എന്ന് പറയുന്നത് അമിത ആത്മവിശ്വാസമാണ്. അത് നടക്കില്ല എന്ന് ഒരുപക്ഷെ ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് മറ്റെല്ലാവരെക്കാളും നന്നായിട്ടറിയാം. അപ്പം അവിടെ മോദിക്കെതിരെ ഒരു ചെറിയ കൊട്ട് കൊട്ടുകയും അതേസമയം സംഘം ചേർന്ന് പ്രാദേശിക യൂണിറ്റ് ബി ജെ പിയുടെ ഉത്തർപ്രദേശ് യൂണിറ്റ് സംഘം ചേർന്ന് യോഗിയെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുന്നു. ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരുന്നു. അവിടെ പോലും യോഗി നിശ്ചയിക്കുന്ന കാൻഡിഡേറ്റ് പരാജയപ്പെട്ടാൽ അത് യോഗിക്ക് കൊടുക്കാനാണ് സാധ്യത. ഇവിടെ കേന്ദ്ര നേതൃത്വം നിശ്ചയിച്ച സ്ഥാനാർത്ഥികളാണല്ലോ പലരും പരാജയപ്പെട്ടത്. യോഗി കാലു പിടിച്ച് പറഞ്ഞു എന്നാണ് പറയുന്നത്. ദയവ് ചെയ്ത് 30 സീറ്റുകളിലെ ഇൻകംബന്റ് എം പിമാരെ നിർത്തരുത്, അവർ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. അത് തൃണമൂൽ ഗണിച്ചുകൊണ്ടാണ് കേന്ദ്ര നേതൃത്വം ഈ സ്ഥാനാർത്ഥികൾക്ക് പച്ചക്കൊടി കാണിച്ചത്. അങ്ങനെ 62 വീണ്ടും മത്സരിച്ച സ്ഥാനാർത്ഥികളുടെ സിംഹഭാഗവും തോറ്റു എന്നതാണ്. വേണമെങ്കിൽ പറയാം, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുന്നതിൽ നിന്നും ബി ജെ പിയെ തടഞ്ഞിരിക്കുന്നത് ഉത്തർപ്രദേശ് എന്ന ഒറ്റ സംസ്ഥാനമാണ്. മഹാരാഷ്ട്രയുടെ കാര്യം മറക്കുന്നില്ല. എന്തായാലും യു പിയിലെ ഉപതെരഞ്ഞെടുപ്പുകൾ ഇനിയും വരാനിരിക്കുകയാണ്. അതിലെന്തായാലും ഇവിടുത്തെ അധികാരം തൻ്റെ വക്കലാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് 2 ഉപമുഖ്യമന്ത്രിമാരെ മാറ്റി നിർത്തി തനിക്ക് സ്വന്തമായി വിശ്വാസമുള്ള 30 കോർ ടീമിനെ നിശ്ചയിച്ച് യോഗി മുന്നോട്ട് പോവുകയാണ്. ശ്രീ ഷാജി ജോസഫ്, ഈ ജെ പി നദ്ദ തന്നെ ആ യോഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഗുജറാത്ത് മധ്യപ്രദേശ് അടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 3 സംസ്ഥാനങ്ങൾ ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടിയതിൽ 64 സീറ്റുകൾ പരസ്പരം മത്സരിച്ചു, 2-2 സീറ്റിലാണ് കോൺഗ്രസിന് വിജയിക്കാനായതെന്ന് പറയുമ്പോൾ യു പിയിലെ പരാജയത്തിൻ്റെ ആഴം മൂന്നി പറയുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? യോഗിയെ ടാർഗറ്റ് ചെയ്യുന്നത് കേശവ പ്രസാദ് മൗര്യ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റയ്ക്കാണോ, അതോ അദ്ദേഹം ഒരു നിഴലായി മാറി പിന്നിൽ ഒരു വൻകരം, നമുക്ക് രണ്ടാമനാര് എന്നൊക്കെയുള്ള ചർച്ചകൾ ഇലക്ഷൻ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു, എന്താണ് സംഭവിക്കുന്നത്? 1999 ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന കല്യാൺ സിംഗിനെ നേരിടാൻ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഒരു നീക്കമുണ്ടായി. അതിന് തൊട്ടു മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 59 സീറ്റ് കിട്ടിയ ബി ജെ പി 29 സീറ്റിലേക്ക് ചുരുക്കപ്പെട്ടു. ഇതിൻ്റെ കാരണം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കല്യാൺ സിംഗ് അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയാകുന്ന വഴിയിൽ ഒരു തടസ്സമായി നിൽക്കുകയായിരുന്നു എന്നൊരു തോന്നലുണ്ടായി. പത്രപ്രവർത്തകർ കല്യാൺ സിംഗിനോട് ചോദിച്ചു, അടൽജി വീണ്ടും പ്രധാനമന്ത്രിയാകുമോ? കല്യാൺ സിംഗ് പറഞ്ഞത്, പ്രധാനമന്ത്രിയാകണമെങ്കിൽ ആദ്യം ഒരു എം പി ആകണമല്ലോ. ലക്നൌവിൽ മത്സരിച്ച് വിജയിച്ചു കൊണ്ടിരുന്ന അടൽ ബിഹാരി വാജ്പേയിക്ക് 99 തെരഞ്ഞെടുപ്പിൽ എം പി ആകാൻ സാധിച്ചാൽ മാത്രമല്ലേ ഉള്ളൂ, ഒരു പ്രധാനമന്ത്രിയാകാൻ സാധിക്കുള്ളൂ എന്ന വളരെ കൃത്യമായ ഒരു പോയിന്റാണ് അദ്ദേഹം എടുത്തിട്ടത്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് പിന്നീട് നമ്മൾ ബി ജെ പി ഉത്തർപ്രദേശിൽ ഏതാണ്ട് 2-3 തെരഞ്ഞെടുപ്പുകളിൽ വളരെ പുറകിലോട്ട് പോകുന്ന രംഗം നമ്മൾ കണ്ടത്. ഉത്തർപ്രദേശ് രാഷ്ട്രീയം നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പിന്നോക്കക്കാരും മുന്നോക്കക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൻ്റെ ഒരു വേദിയാണ് എന്നും. യു കോൾ ഇറ്റ് അമിത്ഷാ വേഴ്സസ് യോഗി, അല്ലെങ്കിൽ കേശവപ്രസാദ് മൗര്യ വേഴ്സസ് യോഗി, ഈ പറയുന്ന ഏറ്റുമുട്ടലുകളുടെ എല്ലാം ഒരേ ഒരു കാരണം, ചരിത്രപരമായി ഉത്തർപ്രദേശിലെ ബി ജെ പിയിൽ മുന്നോക്കക്കാർ അവരുടെ മേൽക്കോയ്മ നിലനിർത്താൻ വേണ്ടി കാണിക്കുന്ന ഒരു നീക്കം. 80-20 അല്ലെങ്കിൽ 85-15 എന്ന് പറയുന്ന മുന്നോക്കക്കാരുടെയും പിന്നോക്കക്കാരുടെയും എണ്ണത്തിലെ ആ ഒരു ബാഹുല്യം, അത് അധികാരവും മേൽക്കോയ്മയും ഞങ്ങൾക്കാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു നീക്കം. 2017 തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് കൃത്യമായും വളരെ ശക്തമായും നിന്നില്ലായിരുന്നെങ്കിൽ യോഗി ആദിത്യനാഥ് ഒരിക്കലും മോദിയുടെയോ അമിത്ഷായുടെയോ ചോയ്സ് അല്ലായിരുന്നു. 22 നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും ഇതുതന്നെ ആവർത്തിക്കുകയായിരുന്നു. ഏറ്റുമുട്ടലുകൾ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കേശവപ്രസാദ് മൗര്യ എന്ന് പറയുന്ന ആൾ വിശുഗന്ധ പരിഷത്തിൽ നിന്ന് വന്നയാളാണ്. അശോക് സിംഗിളിൻ്റെ കൈ പിടിച്ച് വളർന്നു വന്ന ആളാണ്. ഇപ്പോഴല്ലെങ്കിൽ ഇനി ഒരിക്കലുമില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം കൃത്യമായി മനസ്സിലാക്കുന്ന ബാക്ക്വേർഡ് ലീഡറാണ്, ഒ ബി സി ലീഡറാണ് കേശവപ്രസാദ് മൗര്യ. കേശവപ്രസാദ് മൗര്യ ഡൽഹിയിൽ പോയി തിരിച്ചു വരുമ്പോൾ താൻ ഉൾപ്പെടുന്ന ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്ന ഒരു രംഗം. എന്താ പറഞ്ഞത്? അദ്ദേഹം സംഘടനയാണ് സർക്കാരിനേക്കാൾ വലുതെന്ന്. അങ്ങനെയാണെങ്കിൽ 7 മുൻപ് സംഘടനയുടെ വലിയ പദത്തിൽ വിട്ട് അദ്ദേഹം മന്ത്രിയാകെ പോകേണ്ട കാര്യമില്ലായിരുന്നല്ലോ. യു പിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് യു പിയിലെ മുന്നോക്കക്കാരനായ യോഗിയെ മാറ്റി അവിടുത്തെ ഒരു ഒ ബി സിയുടെ നേതൃത്വം ബി ജെ പിയിലേക്ക് കൊണ്ടുവരണം, അതാണ് ഈ പരാജയത്തിൻ്റെ പുറകിലൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് സ്ഥാപിച്ചെടുക്കുകയാണ്. എന്നാൽ യോഗി എന്ന് പറയുന്നത് ഒരു മുന്നോക്ക രജപുത്രൻ മാത്രമല്ല, നാട് സമുദായത്തിൻ്റെ ഒരു മുഖ്യ പുരോഹിതനാണ് അദ്ദേഹം. ഗോരഖ്പൂർ ആശ്രമത്തിൻ്റെ ഒരു സ്വാധീനമെന്ന് പറയുന്നത് ബി ജെ പി പുറകോട്ട് പോയ ഈ തെരഞ്ഞെടുപ്പിലും
ഗോരഖ്പൂർ ഡിവിഷനിലെ എല്ലാ സീറ്റുകളും ജയിച്ചിരിക്കുന്നത് ബി ജെ പി ആണ്. ഭൂരിപക്ഷം ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. മഹാരാജ്ഗഞ്ച് ആണെങ്കിലും ദേവരിയ ആണെങ്കിലും ആ മേഖല മുഴുവൻ ഗോരഖ്പൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ബി ജെ പിയുടെ മേൽക്കോയ്മ പിടിച്ചു നിർത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യോഗിയെ വീഴിക്കുക എന്ന് പറയുന്ന അത്ര എളുപ്പമായ കാര്യമല്ല. കാരണം കഴിഞ്ഞ 7 വർഷം കൊണ്ട് യോഗി മുഖ്യമന്ത്രി പദത്തിലിരുന്ന് ജനസമ്മതിയുടെ പടവുകൾ പിടിച്ചെടുക്കിയ ആളാണ്. എന്ത് വഴി സ്വീകരിച്ചാലും ഉത്തർപ്രദേശിൽ ലോ ആൻഡ് ഓർഡർ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിന് ചില ക്രൂരമായ വഴികളൊക്കെ അദ്ദേഹം തെരഞ്ഞെടുത്തു. പക്ഷെ അദ്ദേഹത്തിന്റെ കൂടെ മന്ത്രിമാരായിരിക്കുന്ന ഘടകകക്ഷി നേതാക്കളൊക്കെ പറഞ്ഞത് ബുൾഡോസർ രാജ് കൂടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായി ഫലിച്ചു എന്നാണ്. ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനും ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ഉണ്ടായിരുന്നത് അത് ഇപ്പോഴും ട്രസ്റ്റ് ഉള്ളത് ഉദ്യോഗസ്ഥരിലാണ്. അതിന്റെ കാരണം ഒരു സിംഗിൾ സെന്റർ ഗവൺമെന്റ് ഓടിക്കുക എന്നുള്ളതാണ് ഇവരുടെ തീരുമാനം. അതുകൊണ്ട് മന്ത്രിമാരോ MLA മാരോ തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവിടെ അഴിമതിയുടെ കൂത്തരങ്ങിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ തടസ്സമാണ് ഇങ്ങനെയുള്ള നേതാക്കൾ. അതുകൊണ്ടാണ് യോഗിക്കെതിരെ സംസാരിക്കാൻ അവസരം കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചു. കേന്ദ്രത്തിന്റെ അനുഗ്രഹത്തോടെയാണ് മിസ്റ്റർ മൗര്യ സംസാരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ സംസാരിക്കാനുള്ളവരെല്ലാവരും സംസാരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ബാക്ക്വേർഡ് റൂളിംഗിലേക്ക് ബി ജെ പിയെ തിരിച്ചു കൊണ്ടുവരണമെന്നും ബാക്ക്വേർഡുകളുടെ അവിടുത്തെ ബാഹുല്യം ബി ജെ പിയിലെ അവരുടെ മേൽക്കോയ്മ നിലനിർത്തണം, അതിനുള്ള അവസരം ഇതാണ് എന്നവർ കൃത്യമായി മനസ്സിലാക്കുന്നു. കഴിഞ്ഞ 25 വർഷമായി നടക്കുന്ന ഒരു ഒരു പോരിൻ്റെ തുടർച്ചയാണ്. അവിടെ കഥാപാത്രങ്ങൾ ഇപ്പോൾ യോഗിയും നരേന്ദ്രമോദിയുമാണ്. വാജ്പേയും കല്യാൺ സിംഗ് പോലെ, വാജ്പേയി അല്ല മോദി, കല്യാൺ സിംഗ് അല്ല യോഗി, അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. ശ്രീ ശ്രീജിത് പണിക്കർ, കഴിഞ്ഞ 2014 മുതൽ നോക്കിക്കഴിഞ്ഞാൽ 2014, 2017, 2019, 2022 UPയിലെ 4 മിന്നും ജയങ്ങൾക്ക് ശേഷമാണ് അപ്രതീക്ഷിതമായി BJPക്ക് ഒരു വലിയ തിരിച്ചടി ഉണ്ടായത്. എന്തോ അടിയൊഴുക്കൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് യോഗിയും സംഘവും മോദിയെ വീഴ്ത്തിയതാണോ, RSSന്റെ അസംതൃപ്തി മാറി നിന്നതാണോ, അയോധ്യ അടക്കമുള്ള മേഖലകളിൽ ഉണ്ടായ തിരിച്ചടിയെക്കുറിച്ച് പല ചർച്ചകൾ നടക്കുന്നു. അതിനുശേഷം നടക്കുന്ന കരുനീക്കങ്ങൾ BJPയിൽ യോഗിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഓരോ സംസ്ഥാനത്തെ നമ്മൾ പ്രത്യേകം പ്രത്യേകമായിട്ട് എടുത്തിട്ട് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നോക്കിയാൽ കൂടുതലായിട്ടും പ്രാദേശികമായിട്ടുള്ള അല്ലെങ്കിൽ ആ സംസ്ഥാനത്തിൻ്റെ ബൗണ്ടറിയിൽ നിൽക്കുന്ന കാര്യങ്ങളോ സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങളോ ആണ് ജയത്തിനോ പരാജയത്തിനോ തിരിച്ചടിക്കോ ഒക്കെ തന്നെ കാരണമായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. കേരളത്തിലടക്കം എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഒരു ട്രെൻഡ് നമ്മൾ കാണാം. ഇപ്പോൾ UPയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പരാജയത്തിന് കാരണമായിട്ട് പലർക്കും പല ഒപ്പീനിയൻസ് ഉണ്ട്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അതായത് BJP പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് മാധ്യമങ്ങൾ പറഞ്ഞതുപോലെയുള്ള ഒരു വിജയം അവർക്കവിടെ ഉണ്ടായില്ല. അതുണ്ടാകുമായിരുന്നെങ്കിൽ ഒരു 65 സീറ്റിലേക്കെങ്കിലും എത്താൻ പറ്റുമായിരുന്നെങ്കിൽ BJPക്ക് ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം 272 പേർക്ക് കിട്ടുമായിരുന്നു. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് മുൻപ് BJP 33 സീറ്റുകളിലേക്ക് ചുരുങ്ങുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആൾക്കാരെല്ലാം അതൊരു തമാശയാണ് എന്ന് പോലും പറയുന്നത്, എനിക്ക് തോന്നുന്നു SP പോലും അതൊരു തമാശയാണ് എന്ന് പറയാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഓരോരുത്തരും പറയുന്ന കാരണങ്ങൾ നോക്കൂ. യോഗി ആദിത്യനാഥ് പറയുന്നത് ഇത് വളരെ വലിയ രീതിയിലുള്ള ഒരു സമ്മർദ്ദം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. ആ സമ്മർദ്ദമെന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ 400 പാർ എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യമായിരിക്കാം. ആ മുദ്രാവാക്യത്തിനെ ഫ്യൂൽ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേറ്റ് എന്ന് പറയുന്നത് 80 സീറ്റുകളുള്ള UP ആയതുകൊണ്ട് അതിലുള്ള വലിയൊരു എക്സ്പെക്റ്റേഷൻ അദ്ദേഹത്തിൻ്റെ പുറത്ത് ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അതിനെപ്പറ്റി പറയുന്നത്. കേശവമൗര്യ പറയുന്നത് സംഘടനയാണ് പ്രധാനം, സർക്കാർ രണ്ടാമതാണ് എന്ന് പറയുന്ന സമയത്ത് താൻ കൂടി ഉൾപ്പെടുന്ന അല്ലെങ്കിൽ തനിക്ക് മറ്റു മന്ത്രിമാരെക്കാൾ അധിക ചുമതലയുള്ള ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ തൊട്ട് താഴെ മാത്രം ലിമിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ചുമതലയുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവ് പറയുകയാണ് ഇല്ല സംഘടനയാണ് പ്രധാനം എന്ന് വെച്ചാൽ സംഘടനയ്ക്ക് വലിയ പ്രാമുഖ്യം അവിടെ നൽകപ്പെട്ടില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ എങ്ങനെ നമ്മൾ വ്യാഖ്യാനിച്ചാലും അത് യോഗി ആദിത്യനാഥിനോടുള്ള ഒരു താല്പര്യക്കുറവ് എന്ന രീതിയിലല്ലാതെ അതിന് മറ്റൊരു പ്രതിയില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് യാദവ് ഇതര OBC വിഭാഗത്തിലുള്ള ആൾക്കാർ, ദളിതരായിട്ടുള്ള ആൾക്കാർ, ഇവരുടെ എല്ലാം ഡോമിനൻസ് ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് BJPക്ക് കാര്യമായിട്ടുള്ള തട്ടുകേട് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള വോട്ടുകളെ കൂടി ലക്ഷ്യം വെക്കുന്ന സഖ്യകക്ഷികളും ഇവർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അപ്നാദളിൻ്റെ കേന്ദ്രത്തിൽ തന്നെ മന്ത്രിയായിട്ടുള്ള ആൾ തന്നെയാണ് പറയുന്നത് ദാ ഈ വിഭാഗങ്ങളിൽ നിന്ന് നമ്മൾ പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും സംഘടനാപരമായിട്ടുള്ള അല്ലെങ്കിൽ സർക്കാർ എവിടെയാണോ ശ്രദ്ധിക്കേണ്ടിയിരുന്നത് ആ ബെനിഫിറ്റ്സ് അവിടെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. ഈ ബാക്ക്വേഡായിട്ടുള്ള വിഭാഗങ്ങൾക്ക് നൽകാൻ റിസർവ് ചെയ്യപ്പെട്ട ജോലികളിൽ പോലും ജനറൽ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് നൽകുന്ന സാഹചര്യം ഉണ്ടായി എന്ന നിലയ്ക്കുള്ള ഒരു വിമർശനം വരികയാണെങ്കിൽ അത് സർക്കാരിനോടുള്ള വിമർശനമാണ് എന്ന് പറഞ്ഞാൽ അതും ടാർഗറ്റ് ചെയ്യുന്നത് യോഗി ആദിത്യനാഥിനെയാണ്. നിഷാദ് പാർട്ടിയുടെ ഭാഗമായിട്ട് ആൾക്കാർ പറയുന്നത് ദാ
ബുൾഡോസർ രാഷ്ട്രീയം എന്ന് പറഞ്ഞത്. ഇതിൻ്റെയൊക്കെ തമാശ എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്കാർക്കും ഇവർക്കെല്ലാം കൂട്ടുത്തരവാദിത്വം ഉണ്ടായിരുന്നു. ഇവരാരും ഇതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. ഒരു പാർട്ടിയുടെ ഡിസിഷനാണോ ബുൾഡോസർ രാഷ്ട്രീയം? അല്ല, അത് തീർച്ചയായിട്ടും ഒരു ഗവൺമെൻറ്റിൻ്റെ ഡിസിഷനാണ്. അത് പല ഗവൺമെൻറ്റുകളും ചെയ്യുന്നുണ്ട്. ബി ജെ പി മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ഇതര പാർട്ടികളും ഇതിനെ വിമർശിക്കുന്നവരും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ സംഘടന ഒന്നായി തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഇതിൽ പറയുന്ന പല കാര്യങ്ങളും ഉണ്ടാകുമായിരുന്നില്ല എന്നും, അതിനെ സൂപ്പർസീഡ് ചെയ്യുന്ന രീതിയിലത്തേക്ക് ഗവൺമെൻറ്റിനെ നയിക്കുന്നയാൾ ഇവരിൽ നിന്ന് എല്ലാവരിൽ നിന്നും അധികാരം കവർന്നുകൊണ്ട് ഏകാധിപത്യപരമായി പെരുമാറി എന്നും തന്നെയാണ് അദ്ദേഹം പരോക്ഷമായി പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ എന്ന നിലയ്ക്കാണ് മറ്റു പല പ്രസംഗങ്ങൾ. ഇപ്പോൾ മോഹൻ ഭഗവത്തിൻ്റെ പ്രസംഗം വരുന്നു. ആ പ്രസംഗം വരുന്ന സമയത്താണെങ്കിലും നമ്മൾ ആ പറയുന്നതിൻ്റെ ഓർഡർ ഒന്ന് ആലോചിച്ച് നോക്കും. ഒരാൾ സൂപ്പർ ഹ്യൂമൻ ആവാൻ നോക്കുന്നു, സൂപ്പർ ഹ്യൂമൻ അപ്പുറത്തേക്ക് ദേവതയാകുന്നു, ദേവതയ്ക്ക് അപ്പുറത്തേക്ക് ദൈവമാകുന്നു എന്ന രീതിയിലത്തേക്ക് ഇത് പറയുകയാണ്. അപ്പോൾ അത് ഏത് കോണ്ടെക്സ്റ്റിൽ പറഞ്ഞാലും മുൻപ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റുമായി ചേർത്ത് വെച്ച് അതിനെ വായിക്കുമ്പോൾ അതിൻ്റെ പൊളിറ്റിക്കൽ കളർ വേറെയാണ്. അങ്ങനെ നോക്കിയാൽ ബി ജെ പി എന്ന് പറയുന്നത് രണ്ട് വ്യക്തി കേന്ദ്രീകൃതമായിട്ട് രണ്ട് ധ്രുവങ്ങളിലേക്ക് മാറുന്നുണ്ടോ എന്നുള്ളൊരു പ്രശ്നമാണ്. ഇവിടെ ആൾക്കാരെ വിമർശിക്കുന്ന ആരെയാണ്? യോഗി ആദിത്യനാഥിനെയാണ്. പക്ഷേ ഇവരെല്ലാവരും തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് പറയുന്നത് ബി ജെ പിയുടെ ഗ്യാരണ്ടി എന്നായിരുന്നില്ല, മോദിയുടെ ഗ്യാരണ്ടി എന്നാണ്. എന്ന് വെച്ചാൽ പേഴ്സൺ സെൻട്രിക് ആയിട്ടുള്ള ഒരു പ്രചരണമാണ് ഇവരെല്ലാവരും തന്നെ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ആ പേഴ്സൺ അല്ല കുഴപ്പക്കാരൻ, നേരെ മറിച്ച് ഇവിടെയുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന രീതിയിലത്തേക്ക് ഇവർ പറയുകയാണ്. അത് മറനീക്കി പുറത്തു വരുന്നത് കൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും തന്നെ വെവ്വേറെ ഈ നേതാക്കന്മാരെ കാണാൻ പോകുന്നത്. ഒരാൾ ഗവർണറെ പോയി കാണുന്നു, മറ്റൊരു കോണ്ടെക്സ്റ്റ് തന്നെ ഡിഫൈൻ ചെയ്യുന്നു, ഈ കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇത് നേരത്തെയുള്ള വാജ്പേയും കല്യാൺ സിംഗും പോലെയുള്ള വിഷയമാണോ എന്ന് ചോദിച്ചാൽ, ഞാൻ മനസ്സിലാക്കുന്നത് വാജ്പേയിയുടെ തുടർച്ചക്കാരനായിട്ട് കല്യാൺ സിംഗിനെ നമ്മൾ അവതരിപ്പിച്ചിരുന്നില്ല. നേരെ മറിച്ച് യോഗി ആദിത്യനാഥ് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ മൊത്തത്തിൽ ഇപ്പോൾ ബി ജെ പിയെ രാഷ്ട്രീയം ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പോലും പറയുന്നത് എന്താണ്, നാളെ ഒരു കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനായിട്ട് സംഘപരിവാർ അല്ലെങ്കിൽ ബി ജെ പി തിരഞ്ഞെടുക്കുന്ന ആൾ ഒരുപക്ഷെ യോഗി ആദിത്യനാഥ് ആയിരിക്കാം. കാരണം ഏജ് പോലും അദ്ദേഹത്തിൻ്റെ സൈഡിലാണ്, അദ്ദേഹം അധികം പ്രായമുള്ള ഒരു പൊളിറ്റീഷ്യൻ അല്ല. പിന്നെ ബി ജെ പിയെ പറ്റി പറയുന്ന ഈ അപ്പർ ക്ലാസ് പാർട്ടി എന്നൊക്കെ പറയുന്ന എല്ലാ ആരോപണങ്ങളും അദ്ദേഹത്തിനും ബാധകമാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് കല്യാൺ സിംഗിനെ പോലുള്ള ഒരു ഓറയല്ല ഉള്ളത്. അതിനേക്കാൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് പാർട്ടി ഘടകങ്ങളും ജനങ്ങളും അദ്ദേഹത്തെ കാണുന്നുണ്ട്. അതുകൊണ്ട് കല്യാൺ സിംഗിനെ ഒതുക്കുന്നത് പോലെ പെട്ടെന്ന് ഒതുക്കാനായിട്ട് എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് യു പി യിലെ ആഭ്യന്തര പ്രശ്നമല്ല, തീർച്ചയായിട്ടും അല്ല. ഒരു സ്റ്റേറ്റിൽ മാത്രം നിൽക്കുന്ന ഒരു വിഷയമാണ് എങ്കിൽ അത് പരിഹരിക്കുന്നതിന് ഒരാളിനെ മാറ്റുന്നതിനോ ഏതെങ്കിലും ഒരു സംഘടനയിലുള്ള കുറേ മേജർ റീഷഫിൾ ചെയ്തതുകൊണ്ടോ ഒക്കെ മതിയാകും. പക്ഷേ ഇവിടെ യോഗി ആദിത്യനാഥിനെ അങ്ങനെ ഒതുക്കാൻ എളുപ്പമല്ല. ഒതുക്കാൻ എന്നുള്ള വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഒതുക്കാൻ എളുപ്പമല്ല. അപ്പോൾ അദ്ദേഹത്തിനുള്ള അടുത്ത ലിറ്റ്മസ് ടെസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? അവിടെ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പാണ്. ആ ഉപതെരഞ്ഞെടുപ്പിലെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കാണുന്ന സമയത്ത്, ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഈ 10 സീറ്റിലേക്ക് നടക്കുകയാണെങ്കിൽ ഇതെല്ലാം ജയിക്കണമെന്നുള്ള താല്പര്യം ഏറ്റവും കൂടുതലായിട്ടുള്ളത് യോഗി ആദിത്യനാഥനാണ്. നമ്മൾ സ്റ്റേറ്റ് ലെവലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൊളിറ്റിക്കൽ ക്ലൗട്ടുള്ള ഇന്ത്യയിലെ നേതാക്കന്മാരിൽ ഒരാൾ യോഗി ആദിത്യനാഥാണെന്ന് നിസ്സംശയം പറയാം. അതിപ്പോൾ നേരത്തെ ഇവിടെ ശ്രീ ഷാജി പറഞ്ഞതുപോലെയുള്ള അദ്ദേഹത്തിൻ്റെ വളരെ ഔട്ട് ഓഫ് ദ ബോക്സ് ആയിട്ടുള്ള കുറേ നയങ്ങളുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ വിമർശന വിധേയമാണ്. പക്ഷേ അതിൻ്റെ ഇൻറ്റൻഡ് ബെനിഫിറ്റ് എന്താണെന്നുള്ളത് ആൾക്കാർക്കുണ്ട്. ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്നത് യു പിയിൽ അദ്ദേഹത്തിന് മുമ്പും ശേഷവും എങ്ങനെയാണ് മാറിയിരിക്കുന്നത് എന്നതിനെ പറ്റി നമുക്കറിയാം. പല കാര്യങ്ങളും വിവാദമായിട്ടുണ്ട്, പക്ഷേ അതിലെല്ലാം അദ്ദേഹത്തിൻ്റെ ഇടപെടലുണ്ട്. 2017 അദ്ദേഹം ഈ സർക്കാരിലേക്ക് ആദ്യമായിട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ചീഫ് മിനിസ്റ്റർ ആകുന്ന സമയത്ത് അദ്ദേഹം ഗോരഖ്പൂരിലെ എം പി ആയിരുന്നു. ആ സമയത്ത് വളരെ വിവാദമായിട്ടുള്ളൊരു വിഷയമുണ്ട്. അവിടെ ഒരു ബൈ ഇലക്ഷൻ നടക്കുന്നുണ്ട്. 2019 വരെ 2 വർഷത്തെ കസ്റ്റി ടൈം ഉള്ളതാണ്. അന്ന് അദ്ദേഹം ഒരാളിനെ നിർദ്ദേശിച്ചു, എനിക്ക് പകരക്കാരൻ ഇന്നയാൾ. ബി ജെ പി സെൻട്രൽ ലീഡർഷിപ്പ് അത് വെട്ടി, അവരുടെ കാൻഡിഡേറ്റിനെ വെച്ചു. യോഗി ആദിത്യനാഥ് ഏതാണ്ട് 2-3 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച സ്ഥലത്ത് 1.5 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ ഇദ്ദേഹം പരാജയപ്പെടുകയാണ്. എന്ന് വെച്ചാൽ എൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ഉള്ള ആളിനെ നിർത്താഞ്ഞ് പാർട്ടി ആളെ വെച്ചപ്പോൾ അയാൾ പരാജയപ്പെട്ടു. 2019 പൊതു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കാൻഡിഡേറ്റ് ആരാണോ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തപ്പോൾ വീണ്ടും 2.5-3 ലക്ഷത്തിന് ജയിച്ചു. എന്ന് വെച്ചാൽ ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ട് ഇത്ര വലിയ സ്വാധീന ശക്തി അദ്ദേഹത്തിനുണ്ട്. ഒരു കാര്യം കൂടി വളരെ പ്രസക്തമാണ്, ഗോരഖ്പൂർ ഇരിക്കുന്ന സ്ഥലത്ത് ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും വാരണാസി പോലെയുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ കൂടുതലും പരാജയപ്പെടുകയും പ്രധാനമന്ത്രിയുടേതടക്കം ഭൂരിപക്ഷം ഗണ്യമായി കുറയുകയും ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പേഴ്സൺ ടു പേഴ്സൺ കമ്പാരിസൺ അവിടെ റെലവൻ്റ് ആണ്. ഓക്കെ, ഭൂപേന്ദ്ര ചൗധരി പാർട്ടി സംഘടനയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന് 15 പേജുകളാണുള്ളത്. അതിൽ പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്ന പോയിന്റുണ്ട്, 8% വോട്ട് ഷെയറിൽ ഇടിവുണ്ടായി. അപ്പോൾ പരാജയം ഉണ്ടായില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പശ്ചിമ യു പിയിലും കാശിയിലും മൻ തിരിച്ചടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉദ്യോഗസ്ഥരും സർക്കാരും ഏകപക്ഷീയമായി തീരുമാനങ്ങളെടുത്തു. പാർട്ടി പ്രവർത്തകരിൽ അതൃപ്തി സൃഷ്ടിച്ചു. തുടർച്ചയായ ചോദ്യപേപ്പർ ചോർച്ച, ഉദ്യോഗാർത്ഥികളെ പാർട്ടിയിൽ നകത്തി, രജ്പുത്തുകൾക്കുണ്ടായിട്ടുള്ള പിണക്കം, നേതാക്കളുടെ വിദ്വേഷ പരാമർശങ്ങൾ, പ്രത്യേകിച്ച് ചാർസ് ഗോപാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണഘടന തിരുത്താനാണെന്ന് പറയും, പ്രതിപക്ഷം ഉപയോഗിക്കുകയും ചെയ്തു. പിന്നോക്ക വിഭാഗക്കാരെ അത് വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
30,000 മുതൽ 40,000 വരെ പാർട്ടി കേഡർ വോട്ടുകൾ വെട്ടിമാറ്റപ്പെട്ടു, ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ പാർട്ടി സംഘടനയിൽ വെച്ച റിപ്പോർട്ടിനെ കുറിച്ചാണ് അവർ. ആ സംഘടനയിൽ വെക്കുന്ന ഈ റിപ്പോർട്ടുകളൊന്നും നേരിട്ട് യോഗിയുടെ വീഴ്ചയിലേക്ക് മാത്രമല്ല വിരൽ ചൂണ്ടുന്നത്. ഒന്ന്, രണ്ടാമതൊരു കാര്യം, നേരത്തെ ശ്രീജിത്ത് പറഞ്ഞതുപോലെ രാജ്യത്താകമാനം മോദിയുടെ ഗ്യാരണ്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കുകയും അയോധ്യയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് ബി ജെ പിയുടെ എപ്പിക് സെന്റർ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതിനു ശേഷം ആ തട്ടകത്തിലും പ്രധാനമന്ത്രിക്കും തിരിച്ചടി ഉണ്ടാകുമ്പോൾ ഒരു സംസ്ഥാനം മാത്രമാണ് പോയത്, 64-2 കണ്ടില്ലേ അപ്പുറത്ത് നിൽക്കുന്നത്, മൂന്ന് തെരഞ്ഞെടുപ്പിലും കൂടെ കിട്ടിയതിൽ കൂടെ ഞങ്ങൾക്ക് ഇപ്പോഴുണ്ടെന്ന് പറയുകയും യോഗിയെ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു ബലിയാടാക്കാൻ വേണ്ടി ദില്ലിയിലിരിക്കുന്നവർ നടത്തുന്ന ചരടുവലിയാണോ നമ്മളിതുവരെ പറഞ്ഞ യോഗി മോദി എന്നുള്ളതാണ്. അമിത്ഷായുടെ റോൾ എന്താണ്? ഇൻകംബന്റ് ആര് എന്നത് വലിയ ചർച്ചാ വിഷയമല്ല. നരേന്ദ്രമോദി 5 വർഷത്തേക്ക് പ്രധാനമന്ത്രിയാണ്, യോഗി ആദിത്യനാഥ് ഇനി ഒരു 3 വർഷത്തേക്ക് മുഖ്യമന്ത്രിയാണ്. കാര്യമായ മാറ്റം അവിടെ പ്രതീക്ഷിക്കുന്നില്ല. ഇതിന് ശേഷം ആര് എന്ന ചോദ്യമാണ് ഒരു പക്ഷേ ബി ജെ പിക്ക് ഉള്ളിൽ അലയൊലികൾ തീർക്കുന്നത്. സംഘടനയ്ക്ക് അതീതരായി ആരും വളരാൻ പാടില്ല എന്നൊരു ചിന്ത ബി ജെ പിക്കുള്ളിൽ ഉണ്ട് എന്ന് കരുതുക. അതേസമയം നേരത്തെ ശ്രീജിത്ത് സൂചിപ്പിച്ച അതുപോലെ മോദിയെ ചൂണ്ടിക്കാട്ടിയാണ് വോട്ട് നേടിയത്, സംഘടനയെ ചൂണ്ടിക്കാട്ടിയല്ല, മോദിയുടെ ഗ്യാരണ്ടിയാണ്, ബി ജെ പിയുടെ ഗ്യാരണ്ടി അവിടെ സംസാര വിഷയമായില്ല. അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് ഉള്ളിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിയുടെ റാങ്ക് ആൻഡ് ഫയലിനുള്ളിൽ ഒരു വളരെ വലിയ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അത് അസ്വസ്ഥതയായി പടരുന്ന ഒരു ഘട്ടത്തിൽ എത്തിയിട്ടില്ല ഇപ്പോൾ. പക്ഷേ അതിന് ആദ്യ സൂചന കാണുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ എപ്പി സെൻറ്റർ. അവിടെ ഒരു അവസരം കിട്ടുമ്പോൾ ഒരു ടെസ്റ്റ് ഡോസാണ്. മോദിയുടെ ഒരു മാനസപുത്രനായി അമിത്ഷായെ കരുതുകയാണെങ്കിൽ അമിത്ഷാ ഒരു ഗുജറാത്ത് ലോബി, മോദി അമിത്ഷാ ആ ഗുജറാത്ത് ലോബിയോടെ ഉത്തർപ്രദേശിൽ മാത്രമല്ല മഹാരാഷ്ട്രയിൽ പോലും വിയോജിപ്പുണ്ട്, നാഗ്പൂരിലുമുണ്ട്, RSS കേന്ദ്രത്തിൽ വിയോജിപ്പുണ്ട്. ഇതെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും നേരിട്ട് നരേന്ദ്രമോദിയെ ആക്രമിക്കാവുന്ന ഒരു നിലയിലല്ല. കാരണം അദ്ദേഹം ഇപ്പോഴും എണ്ണം ഭൂരിപക്ഷം കുറഞ്ഞുവെങ്കിലും അതിശക്തനാണ് പ്രധാനമന്ത്രി. അതുകൊണ്ട് RSS സർസംഘചാലക് മോഹൻ ഭഗവത്തിൻ്റെ 2 പ്രാവശ്യമായി, കാരണം ആദ്യം ഒരു പ്രസ്താവന 2 മാസം മുമ്പ് അല്ല 1 മാസം മുമ്പ് ഉണ്ടായി, അതിനുശേഷം കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനയുണ്ടായി. ഈ പ്രസ്താവനകളെല്ലാം ഉള്ളടക്കം ഒരു ഡെമഗോഗറി, അതല്ല ബി ജെ പി ഉദ്ദേശിക്കുന്നത്. നയങ്ങൾ നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി കാട്ടുന്ന ഒരു നേതാവ്, അതിനുപരിയായി എല്ലാ ശക്തിയും മാനവും മഹത്വവും ഒരു വ്യക്തിയിലെ കേന്ദ്രീകരിക്കുന്ന ഒരു സംഘടനാ സംവിധാനമല്ല ബി ജെ പിക്ക് അഭികാമ്യം എന്ന് RSS ഭാഗത്ത് തന്നെ ഭംഗ്യാന്തരേണ പറയുകയാണ്. മോഹൻ ഭഗവതിന്റെ പ്രസ്താവനയുടെ പ്രഹരശേഷി ബി ജെ പി നന്നായി മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം അതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും പുറത്തു പറയാനോ ചർച്ച ചെയ്യാനോ വിവാദം ഉണ്ടാക്കാനോ പാടില്ല എന്ന് പറഞ്ഞത്. പിന്നെ പരാജിതനം നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ പോലും പുറത്തിറങ്ങി കിട്ടിയ അവസരം കൊണ്ട് പരിണതപ്രജ്ഞനായ അരവിന്ദ് കെജ്രിവാൾ ഏത് അസ്ത്രം ഏതാണ്ട് കൃത്യസ്ഥലത്ത് പോയിന്റ് ബ്ലാങ്ക് തറച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അരവിന്ദ് കെജ്രിവാൾ വലിയ വീരനാണ്. അദ്ദേഹത്തിന് ദൗർബല്യങ്ങൾ നന്നായിട്ടറിയാം. പ്രതിയോഗിയുടെ ദൗർബല്യം എന്താണെന്ന് അദ്ദേഹത്തിന് ദൗർബല്യങ്ങൾ അറിയുന്നതിനേക്കാൾ നന്നായിട്ടറിയാം. ആ പ്രതിയോഗിയുടെ ദൗർബല്യം അല്ലെങ്കിൽ അക്യുലസ് ഹീൽ നോക്കി തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ അമ്പ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വിചാരിച്ചു വെറുതെ അങ്ങ് പറഞ്ഞതാണ് കെജ്രിവാൾ, അങ്ങനല്ല. മോദി അധികാരത്തിലെത്തിയാൽ, തെരഞ്ഞെടുപ്പ് ജയിച്ച് അധികാരത്തിലെത്തിയാൽ 2 മാസത്തിനുള്ളിൽ യോഗി ആദിത്യനാഥിൻ്റെ കസേറ തെറിക്കുകയോ ദുർബലമാവുകയോ ചെയ്യും. ഇപ്പോഴിതാ ദുർബലമായി എന്ന് കാണാം. കാരണം പടപ്പുറപ്പാടിൻ്റെ പിന്നിൽ ഈ കെജ്രിവാൾ കൊണ്ടുവന്ന അതേ കാരണങ്ങൾ തന്നെയാണ് ഇപ്പോൾ നമുക്കും പറയാനുള്ളത്. കേന്ദ്ര നേതൃത്വത്തിൽ ഒരു പക്ഷേ മോദിക്ക് ശേഷം അമിത്ഷാ അദ്ദേഹം നടത്തുന്ന ചരടുവലികളാണോ? നേരിട്ട് അദ്ദേഹം രംഗത്ത് വരുന്നില്ല, മോദി കമാനുരക്ഷ മിണ്ടിയിട്ടില്ല. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിലെ ദുർബലരെ ഉപയോഗിക്കും. ഞാൻ ദുർബലരെന്ന് പറഞ്ഞത് ഒരുപക്ഷെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം ജാട്ട് വിഭാഗക്കാരനായ ഭൂപേന്ദ്ര സിംഗ് ചൗധരി, അദ്ദേഹം പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ്. അദ്ദേഹം ഒരു കോംപ്രമൈസ് കാൻഡിഡേറ്റ് ആയിരുന്നു. മൗര്യയും പിന്നാക്ക സമുദായത്തിൽപ്പെടുന്ന ഒരു നേതാവാണെങ്കിൽ പോലും യോഗിക്ക് പകരം വയ്ക്കാൻ തക്ക വലിപ്പം ഉള്ള ഒരാളാണ് കേശവ പ്രസാദ് മൗര്യ എന്ന് എനിക്ക് കാണാനാവില്ല. കാരണം എന്തുകൊണ്ടാണ്? യോഗിയുടെ ഒരു പ്രത്യേകത, യോഗി യോഗിയാണ്, സന്യാസിയാണ്, ഗോരഖ്പൂർ മഠത്തിൻ്റെ പിന്നെ ചുമതലയുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിന് സ്വന്തം നിലയിൽ ഒരു പിന്നെ ഹിന്ദു യുവ വാഹിനി ആ പ്രസ്ഥാനം കൊണ്ട് നടന്നയാളാണ്. സ്വന്തം നിലയിൽ വോട്ട് പിന്നെ സമാഹരിക്കാനും ഒരു ഹിന്ദുത്വ ശക്തികളെ ഒരുമിച്ച് നിർത്താനും ഒക്കെ കഴിയുന്ന ബുൾഡോസർ രാജ് എന്ന് നമ്മൾ വിമർശിക്കുമ്പോഴും നല്ല രീതിയിൽ ക്രമസമാധാന നില,
പരിപാലിച്ച ട്രാക്ക് റെക്കോർഡുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഭരണപരമായ മികവ് ഇനി സംഘടനാ തലത്തിൽ നോക്കിയാൽ ആദ്യത്തെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും യോഗിയെ മോദിക്ക് തുല്യനായ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലും ഉൾക്കൊണ്ടില്ലെങ്കിൽ സ്ഥിതി മോശമാകുമെന്ന് കേന്ദ്ര നേതൃത്വം വിലയിരുത്തുകയും ആർ എസ് എസ് ഡയറക്ഷൻ കൊടുക്കുകയും എല്ലാ വേദികളിലും യോഗി മോദി തനിക്ക് തുല്യനായി അവതരിപ്പിക്കുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഡബിൾ എഞ്ചിൻ എന്ന് പറയുന്നതിന്റെ പരമാവധി സാധ്യത അവിടെ തെരഞ്ഞെടുപ്പ് സമയത്തെങ്കിലും മുതലെടുത്തിട്ടുണ്ട്. കാരണം ഈ രാമലക്ഷ്മണന്മാരെ പോലെ തന്നെ മോദിയും യോഗിയും ഒരുമിച്ചാണ് യോഗങ്ങൾ. അപ്പൊ ഇവർ തമ്മിൽ എന്തെങ്കിലും അസ്വാരസ്യമുള്ളതായി ആ സമയത്ത് നമുക്ക് തോന്നില്ല. കണക്കിൽ വന്നില്ല. ഉള്ളിൽ പുകയുന്ന ഒരു അഗ്നിപർവ്വതം ഉണ്ടായിരുന്നു എന്ന് പിന്നീട് പോസ്റ്റ്മോർട്ടം നടത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ നോൺ യാദവ് ഒ ബി സിയുടെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു പിന്തുണ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരു പക്ഷേ മൗര്യയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാം എന്ന ചിന്ത കേവലം അക്കാദമികം മാത്രമാണ്. യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കുമ്പോൾ യോഗിക്ക് ബദലില്ല ഉത്തർപ്രദേശിൽ അടുത്ത 3 വർഷത്തേക്ക്. പക്ഷെ അതിനുശേഷം അപ്പോൾ അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് 10 വർഷത്തെ തുടർച്ചയായ മുഖ്യമന്ത്രി പദമാണ്. നോക്കൂ, ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രിമാർ വാഴാത്തൊരു നാട് എന്നാണ് പൊതുവെ പറയുന്നത്. കാരണം എത്ര പ്രാവശ്യമാണ് അടിയന്തരാവസ്ഥ, സംസ്ഥാന അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 356 പ്രയോഗിച്ചത്? 6 പ്രാവശ്യം മറ്റാണ്. അത് റെക്കോർഡാണ്. വേറെ ഒരു സംസ്ഥാനത്തും അത്രയും പ്രാവശ്യം കാശ്മീർ ഒഴിച്ചു നിർത്തിയ മറ്റൊരു സംസ്ഥാനത്തും അത്രയും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല. പല പ്രാവശ്യം വീണു കല്യാൺ സിംഗ് ഉൾപ്പെടെ. അതുപോലെ മുലായം സിംഗിന് കാലാവധി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. മായാവതി 2 പ്രാവശ്യം താഴെ വീണു. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോഴിതാ ഏതാണ്ട് സുസ്ഥിരമായ ഒരു ഭരണം കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ 10 വർഷം കഴിയുമ്പോൾ അമിത്ഷാ ഇന്നേ വരെ സംസ്ഥാന മുഖ്യമന്ത്രി ആയിട്ട് 1-ാം സ്ഥാനത്ത് നിന്ന് കഴിവ് തെളിയിച്ചിട്ടില്ല എന്ന് ഓർക്കണം. എന്നും മോദിയുടെ നിഴല് മാത്രമായിരുന്നു ഗുജറാത്തിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രി, ഇന്ന് തുടർച്ചയായി 10 വർഷം ആഭ്യന്തരമന്ത്രി. ആ നിഴലിൽ നിന്നും ഒരു മുഖ്യധാരയിലേക്ക് വരുമ്പോൾ അതിനേക്കാൾ ട്രാക്ക് റെക്കോർഡുള്ള ശിവരാജ് സിംഗ് ചൗഹാൻ ഞാൻ മറക്കുന്നില്ല, മധ്യപ്രദേശ് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. പക്ഷേ അത് ശിവരാജ് സിംഗ് ചൗഹാൻ ഒരു മെലോ ഡൗൺ മൈൽഡ് ഫേസാണ്. കുറച്ചുകൂടി ഹിന്ദുത്വ ശക്തികൾക്ക് പാൻ ഇന്ത്യ പ്രതിച്ഛായ നിലനിർത്താനും നയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും പുഷ് ചെയ്യാനും നല്ലത് ഒരു പക്ഷേ യോഗി ആദിത്യനാഥ് തന്നെയായിരിക്കും. അതുകൊണ്ട് അത് യോഗിയെ അവഗണിച്ചുകൊണ്ട് ഉത്തർപ്രദേശിലെ ബി ജെ പി രാഷ്ട്രീയത്തിന് മുന്നോട്ട് പോകാനാവില്ല, ഇന്ത്യയിലെ ബി ജെ പി രാഷ്ട്രീയത്തിനും മുന്നോട്ട് പോകാനാവില്ല. അതുകൊണ്ട് ഇത് ചായക്കോപ്പിയിലെ ഒരു കൊടുങ്കാറ്റ എന്ന് പറഞ്ഞ് ഒതുക്കുന്നതിന് പകരം യോഗിയെ കുറച്ചുകൂടെ ഗൗരവമായി എടുക്കാൻ ഇനി ഒരുപക്ഷെ സംഘടനയെ താങ്കൾ പറഞ്ഞു വരുന്ന 2027 2029 അടക്കം മുന്നിൽ കണ്ടുകൊണ്ട് ഉള്ള കരുനീക്കങ്ങളാണ് അവിടെ മൗര്യ ഒറ്റയ്ക്കാവണമെന്നില്ല. ഇത് തന്നെയാണ്, 27 നിർണായകമാണ്. 27 ഒരുപക്ഷെ യോഗി ആദിത്യനാഥിനെ ഒരു ടേം കൂടെ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി പരിഗണിക്കാതിരുന്നാൽ ചിത്രം വ്യക്തമാകും. ശ്രീ ഷാജി ജോസഫ്, അക്ഷരാർത്ഥത്തിൽ അഖിലേഷ് യാദവ് പോലും ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. വോട്ടെണ്ണൽ കഴിഞ്ഞ് കണക്ക് കിട്ടുമ്പോൾ അത് അവർ സമ്മതിക്കത്തില്ലെങ്കിൽ പോലും 2002 മുതൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റഡി ഡിക്ലൈൻ ആയിരുന്നു സമാജ്വാദി പാർട്ടിയുടെ. 93 മുതൽ തന്നെ അവർക്ക് കൂടിച്ചേരേണ്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് അടിത്തറ ഇളക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മാറ്റം തെരഞ്ഞെടുപ്പ് കണക്കിൽ അവിടെ കിടക്കും, അതിനുശേഷം ഭരണത്തിലേക്ക് അത് ഒരു തരത്തിലും നിഴലിക്കില്ല എന്ന് നമ്മളൊക്കെ കരുതിയിരിക്കുമ്പോഴാണ് ഇപ്പോൾ നേരത്തെ ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞ പോലെ ഈ കൻവാർ യാത്രയിൽ മോദി ഒരു ചെക്ക് വെച്ചിരിക്കുന്നത്. എന്താണ് ആ ചെക്ക്? നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണശാലയിലെ ഉടമയുടെയും അവിടെ തൊഴിലെടുക്കുന്നവരുടെയും പേര് വലിയ അക്ഷരത്തിൽ എഴുതി ചേർക്കണം. അതിനെ ഏത് രീതിയിലാണ് പൊതുവെ എല്ലാവരും വിമർശിക്കുന്നത്? അതൊരു വിഭാഗീയത ഉണ്ടാക്കുന്ന തരത്തിലാണ്. ആരാണ് അതിൻ്റെ ഉടമ, അവൻ്റെ മതം എന്താണ്, സ്വത്തും എന്താണെന്ന് എന്തിനു പറയണം? അതിനെതിരെ ഏറ്റവും ശക്തമായി പ്രതികരിച്ച ഒരാളായിരുന്നു മുഖ്താർ നബാസ് നഖ്വി. നഖ്വി ഒരു ബി ജെ പിയുടെ ഒരു മൈനോറിറ്റി ഫേസാണ്. പക്ഷേ അധികം വൈകാതെ അദ്ദേഹത്തിന് അത് തിരുത്തേണ്ടി വന്നു. ഗവൺമെൻറ് അത് എൻഡോസ് ചെയ്തു. ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെക്കാൻ പറ്റുന്നില്ല. എന്ത് വജ്രായുധമാണ് താൻ ക്ഷീണിതനാകുമ്പോൾ ഇവർക്കെതിരെ പ്രയോഗിക്കേണ്ടതെന്ന് യോഗിക്ക് അറിയാം. ഇനി അത് RLD-യും ലോക് ജനശക്തി പാർട്ടിയും അടക്കമുള്ളവർ ഈ സർക്കാരിനെതിരെ ഒരു ആയുധമാക്കിയാൽ പോലും യോഗി മടിക്കില്ല എന്നുകൂടി തിരിച്ചുള്ള മറുപടി കൊടുക്കുകയാണ് ഇവിടെ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഒരു മെസ്സേജ് വളരെ ലൗഡ് ആൻഡ് ക്ലിയർ ആയി തരുന്നുണ്ടെങ്കിൽ ഉത്തർപ്രദേശിലെ മെസ്സേജ് എന്ന് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ നിന്ന് സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയത്തിലേക്ക് ഉത്തർപ്രദേശ് രാഷ്ട്രീയം മാറുന്നു എന്നുള്ളതാണ്. കമണ്ടൽ രാഷ്ട്രീയം മണ്ഡൽ രാഷ്ട്രീയത്തിന് ഒരിക്കൽ കൂടി വഴിയൊരുക്കുന്നു. ഈ ഒരു ട്രെൻഡ് കൃത്യമായി മനസ്സിലാക്കുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘം, യോഗി ആദിത്യനാഥും ഈ ധാരയുടെ മുന്നോട്ടുള്ള ഒഴുക്കിന് തടസ്സമിടണം എന്ന് വളരെ കൃത്യമായി കണക്കുകൂട്ടിയാണ് നിൽക്കുന്നത്. 2025 രാഷ്ട്രീയ സ്വയം സേവക് സംഘിൻ്റെ സെൻറ്റനറിയാണ്. ഇതിലേക്ക് നീങ്ങുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രീയം, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലെ രാഷ്ട്രീയം വീണ്ടും മണ്ഡൽ രാഷ്ട്രീയത്തിലേക്ക് തിരിയുകയാണെങ്കിൽ സാമൂഹ്യമായിട്ടും രാഷ്ട്രീയമായിട്ടും സ്വാധീനത്തിൻ്റെ കാര്യത്തിൽ നഷ്ടം വരാൻ പോകുന്നത് രാഷ്ട്രീയ സ്വയം സേവക് സംഘിനാണ്.
നമുക്കറിയാം മോദി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ നിർമ്മാണം നടന്നത് രാഷ്ട്രീയ സ്വയംസേവക് സംഘിലാണ്. ഓർക്കണം, കഴിഞ്ഞ ദിവസം ജാർഖണ്ഡിലെ ഗുംലയിൽ അദ്ദേഹം പറഞ്ഞ, മോഹൻ ഭാഗവത് പറഞ്ഞ പ്രസംഗം, ആ പ്രസംഗത്തിൽ വളരെ കൃത്യമായി പറഞ്ഞത് ആളുകൾ ആദ്യം വികസന നായകനാകാനാണ് ശ്രമിക്കുന്നത്. അത് പോയത് എങ്ങോട്ടാണ്? കൃത്യമായി മോദിയിലേക്ക്. മോദി പ്രതികരിച്ചിട്ടില്ല. നമ്മൾ ഓർക്കണം, 1999 ഞാൻ നേരത്തെ പറഞ്ഞ കല്യാൺ സിംഗ് വേഴ്സസ് വാജ്പേയി ഏറ്റുമുട്ടലിൻ്റെ സമയത്ത് വാജ്പേയി മറുപടി പറഞ്ഞിരുന്നു. എന്നാൽ ഇവിടെ മോദി മറുപടി പറയുന്നില്ല. കാരണം മോദി വളരെ വളരെ ബുദ്ധിമാനുമായ ഒരു നേതാവാണ്. കാരണം തന്നെ താനാക്കിയ രാഷ്ട്രീയ സ്വയംസേവക് സംഘം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വം തന്നെ വിമർശിക്കുന്നു. അത് നേരിട്ടോ പ്രത്യക്ഷമായോ പരോക്ഷമായോ ആണെങ്കിലും അതിന് മറുപടി പറയേണ്ട സാഹചര്യം ഇപ്പോഴില്ല എന്ന് മോദി മനസ്സിലാക്കുകയും മറ്റെല്ലാ വിമർശനങ്ങൾക്കും മറുപടി പറയുവാൻ വേണ്ടിയിട്ട് അമിത്ഷായെ റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. അല്ല, ഗുജറാത്ത് മുഖ്യമന്ത്രിയായി ആദ്യത്തെ ടൈം പൂർത്തിയാക്കി കഴിയുമ്പോൾ തന്നെ ആർ എസ് എസിൻ്റെയും പരിവാര സംഘടനകളുടെയും താല്പര്യവും താൻ മുന്നോട്ട് വെക്കുന്ന സർക്കാരിൻ്റെ വികസന കാഴ്ചപ്പാടുകളും തമ്മിൽ പൊരുത്തമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ മോദിയുടെ വഴിക്ക് നടന്നു നീങ്ങിയ ഒരു മനുഷ്യനാണ്, ഒരു നേതാവാണ്, ഒരു മുഖ്യമന്ത്രിയാണ്. മോദിയെക്കുറിച്ച് വളരെ കൃത്യമായ അണ്ടർസ്റ്റാൻഡിങ് രാഷ്ട്രീയ സ്വയംസേവക് സംഘിൻ്റെ നേതൃത്വത്തിനുണ്ട്. മോദി രാഷ്ട്രീയ സ്വയംസേവക് സംഘിൻ്റെ നയങ്ങൾ നടപ്പാക്കുന്ന ഒരു നേതാവായിരിക്കണം, ഒരു പ്രധാനമന്ത്രി ആയിരിക്കണമെന്ന് മോദി RSS ലൈനുകളിൽ ഡൈല്യൂഷൻ കൊണ്ടുവരുന്നു എന്ന് കാണുമ്പോൾ കൃത്യമായി RSS പ്രതികരിക്കുന്നത്. UPയുടെ രാഷ്ട്രീയം എന്തുകൊണ്ടാണ് ഹിന്ദുത്വയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന നിർബന്ധം ഇവർക്കുള്ളത്? അതിൻ്റെ കാരണം രാഷ്ട്രീയ സ്വയംസേവക് സംഘ് ജന്മം കൊടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനമായ BJP ഇന്ത്യയെ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ ഇന്നത്തെ സ്വാധീനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ ഈ രാജ്യം ഉറച്ചു നിൽക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ കവരിയ യാത്ര എന്നും അതിനോടുള്ള ഒരു ബഹുമാനക്കുറവ് കൊണ്ടൊന്നും ഞാൻ പറയുകയല്ല. മതന്യൂനപക്ഷങ്ങൾ കഴിയുന്ന മേഖലയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ വലിയ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻസ് ഉണ്ടാക്കാറുണ്ടായിരുന്നു. യോഗി ഇന്ന് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എൻഡോഴ്സ് ചെയ്തെങ്കിൽ അതിൻ്റെ കാരണം യോഗി എന്ന് പറയുന്ന നേതാവിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരിക്കൽ കൂടിയുള്ള അടയാളം അദ്ദേഹം വരച്ച് കാണിക്കുകയാണ്. ഗോരഖ്പൂരിൽ ഈ കഴിഞ്ഞ 2 മാസം മുൻപ് യോഗി RSS ചീഫ് മോഹൻ ഭാഗവത്തിനെ കാണാൻ ഒരു ശ്രമം നടത്തി, പക്ഷേ അത് നടന്നില്ല. RSS ചീഫിൻ്റെ വളരെ കൃത്യമായ ഒരു അണ്ടർസ്റ്റാൻഡിങ് അതിലുണ്ടായിരുന്നു. അന്ന് ഇവർ തമ്മിൽ കണ്ടിരുന്നെങ്കിൽ ഇന്ന് ഒരേ സ്വരത്തിൽ RSSഉം യോഗിയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അത് നരേന്ദ്രമോദിയെ ടാർഗറ്റ് ചെയ്യുന്നതിനുള്ള നീക്കങ്ങളാണ് അന്ന് നടന്നത് ഗൂഢാലോചനയാണ് എന്ന് കൃത്യമായി വിമർശിക്കപ്പെട്ടേനെ. ഓക്കെ, നരേന്ദ്രമോദിയുടെ നീക്കങ്ങളെയും അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ രാഷ്ട്രീയ സ്വയംസേവക് സംഘിൻ്റെ മേൽക്കോയ്മയെ അംഗീകരിച്ച് മുന്നോട്ട് പോകണമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുവാൻ മോഹൻ ഭാഗവത് തയ്യാറാകുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് BJP എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു കാരണവശാലും RSSന് മുകളിൽ വളരാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. JP നദ്ദയെ കൊണ്ട് ഞങ്ങൾക്ക് ഇലക്ഷൻ ജയിക്കണമെങ്കിൽ ഇന്ന് RSSന്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ ജയിക്കാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട് എന്ന് JP നദ്ദ ഒരു പ്രസ്താവന ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയെങ്കിൽ അതിൻ്റെ പുറകിൽ മോദി തന്നെയാണ് എന്ന് വളരെ കൃത്യമായിട്ട് RSSന് അറിയാം. RSSന് അങ്ങനെ ഒരു ബോധജ്ഞാനം കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് RSS വളരെ കൃത്യമായ വാക്കുകളിൽ പറഞ്ഞു വച്ചിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന യോഗി രാഷ്ട്രീയ സ്വയംസേവക് ഒരേ തലത്തിൽ നിന്നുകൊണ്ട് നരേന്ദ്രമോദിയെയും അമിത്ഷായും ഗുജറാത്ത് ജോഡികളെ നേരിടുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ കൻവാർ യാത്രയുടെ ഒരു പ്രധാനപ്പെട്ട ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുന്നത് RLDയും അതേപോലെ LJP അടക്കമുള്ള കക്ഷികൾ പറയുന്ന ഒരു അപരിഷ്കൃതമായ തീരുമാനമാണെന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് BJPക്ക് മാറി നിൽക്കാൻ കഴിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ അമിത്ഷായ്ക്കോ നരേന്ദ്രമോദിക്കോ ഇതിനകത്ത് നയപരമായ ഒരു മറുപടി പറയേണ്ടി വരും. അപ്പോൾ ആ ഒരു അസ്വസ്ഥത അവിടെ ഇപ്പോൾ തന്നെ തുടങ്ങിയിരിക്കുന്നു. രണ്ട്, നമ്മളെല്ലാം ചിന്തിച്ച ഒരു കാര്യം മോദിക്ക് ശേഷം ആര് എന്നുള്ളതാണ്. 75 വയസ്സ് കഴിഞ്ഞ് മോദി സന്യസിക്കാൻ പോകുമെന്ന് വിശ്വസിക്കാൻ തക്ക നിരപരാധികളും നിഷ്കളങ്കരവും ഒന്നും അല്ല രാജ്യത്തുള്ളതെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ എങ്കിൽ പോലും ഒരു കൗതുകമാണ്, അമിത്ഷായാണോ അതോ നേരത്തെ പറഞ്ഞ പോലെയുള്ള സവിശേഷമായ, കേരളത്തിൽ പോലും പലയിടത്തും നമ്മൾ കണ്ടു യോഗിയുടെ വലിയ പൂർണ്ണകായ ചിത്രം വെച്ചിട്ട് നരേന്ദ്രമോദിയെക്കാട്ടിലും ഒരു പക്ഷേ യോഗിയെ ഇഷ്ടപ്പെടുന്ന ഒരു ചെറിയ രാഷ്ട്രീയമൊക്കെ കേരളത്തിലുണ്ടെന്നറിയാം. ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം മുന്നോട്ട് വെച്ച്. ഈ രണ്ട് കാര്യത്തിലും ഈ സംഭവ വികാസങ്ങൾക്ക് ബന്ധമുണ്ടാകും. ഇതിലൊരു പക്ഷേ കൂടുതൽ സ്വീകാര്യത ആരുടെ തീരുമാനങ്ങൾക്കാണ് എന്നതനുസരിച്ചിട്ട് ഒരു പക്ഷേ ഇതിലൊരു വലിപ്പ ചെറുപ്പം തീരുമാനിക്കാൻ കഴിയും. ഇപ്പോൾ UPയിൽ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു തിരിച്ചടി നേരിട്ടത് കൊണ്ടോ
ഇവരെ ബി ജെ പിയുടെ പാളയത്തിൽ തന്നെ ഒരു പടയുള്ളത് കൊണ്ടോ ഇന്ത്യൻ രാഷ്ട്രീയത്തിലോ യു പി രാഷ്ട്രീയത്തിലോ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് അപ്രസക്തമായെന്നോ അല്ലെങ്കിൽ ഇതിലൊരാളെ ഒരാളിന് നാളെ വലിയൊരു നേതാവായിട്ട് വളർന്നു വരാനായിട്ടുള്ള സാധ്യത മങ്ങിപ്പോയി എന്നോ നമ്മൾ കരുതുന്നത് ഒരബദ്ധവായനയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഫേസ് എന്ന് നാളെ പറയാൻ കഴിയുന്ന ഒരാൾ ആരാണ് എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ ഡിസ്പെൻസേഷൻ്റെ ലീഡർഷിപ്പിലുള്ള ആൾക്കാരല്ലാതെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഒരു 95% ആൾക്കാരെങ്കിലും പറയുന്നത് യോഗി ആദിത്യനാഥിൻ്റെ പേരായിരിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ കോർ ഐഡിയോളജി എന്താണോ ആ ഐഡിയോളജിയുടെ ഫേസായിട്ട് അതിനെ ഇനി നാളത്തേക്ക് ഫെർദർ ചെയ്യാനുള്ള ആളായിട്ട് കരുതപ്പെടുന്നത് യോഗിയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പി ജി തന്നെ പറഞ്ഞതുപോലെ കേരളത്തിൽ പോലും പല ചടങ്ങുകളിൽ ഉദ്ഘാടനം ചെയ്യാനായിട്ടും മുഖ്യാതിഥിയായിട്ടുമൊക്കെ കേരളത്തിൽ യോഗി ആദിത്യനാഥ് വരുന്ന സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ക്ഷണിക്കുന്ന സാഹചര്യമുണ്ട്. ഞാനത് പറയാൻ കാര്യം, യു പിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥ് 2022 ജയിക്കുമ്പോൾ രാജ്യത്തിൻ്റെ പുത്രനായി യോഗിയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ആർ എസ് എസ് പരിവാർ സംഘടനകളൊക്കെ അവരുടെ കൊടികൾ സ്ഥാപിക്കുന്ന തൂണുകളിൽ അവരുടെ പേരിൽ തന്നെ പൂർണ്ണമായ ഫ്ലെക്സുകൾ ക്ഷേത്രങ്ങളുടെ ഒക്കെ പരിസരങ്ങളിൽ വെച്ച് നമ്മൾ കണ്ടതാണ്. അതെ, അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു നേതാവിനെ ഒതുക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പ്രസക്തിയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഏജ് ഈസ് ഓൺ ഹിസ് സൈഡ്. അദ്ദേഹം താരതമ്യേന വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. ആരോഗ്യവും നമ്മുടെ രാഷ്ട്രീയത്തിൽ ആൾക്കാർക്ക് ചില ധാരണകളുണ്ട്. ഈ കുടുംബമൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് എങ്കിൽ അവർ കൂടുതൽ റിലയബിളായിട്ടുള്ള ക്രെഡിബിളായിട്ടുള്ള ആൾക്കാരാണ് എന്ന രീതിയിലത്തെ ആൾക്കാർ ഇൻട്രസ്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ അത് യോഗിക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ യോഗി ആദിത്യനാഥിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ചർച്ചകൾ ഉണ്ടാവുകയും നേരത്തെ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ലീഡർഷിപ്പിന് പറയേണ്ടെന്ന അഭിപ്രായം മറ്റൊരാളിനെ കൊണ്ട് പറയേണ്ടി വരികയും അയാൾക്ക് യോഗിയോട് അത്രയും തന്നെ ഒരു പ്രൊഫൈൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമെല്ലാം തന്നെ ചർച്ചയാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൽ ബേസിക്കായിട്ട് കരുതുന്നത് നാളത്തെയുള്ള രാഷ്ട്രീയത്തിലുള്ള ബി ജെ പിയെ നയിക്കുന്ന ആളാരാണ് എന്നുള്ളതിൻ്റെ ഒരു തീരുമാനം ഇപ്പോഴുമായിട്ടില്ല എന്നാണ്. കാരണം അത് ഇനിയുള്ള സംഭവ വികാസങ്ങൾ അവിടെ കാണിച്ചു തരും. വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന കൺവർ യാത്രയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവിടെ ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നു. ആ തീരുമാനം എന്ന് പറയുന്നത് നടപ്പാക്കാനായിട്ട് ഒരുപക്ഷെ അഡ്മിനിസ്ട്രേഷൻ അത്രത്തോളം താല്പര്യപ്പെടുന്നില്ല എങ്കിൽ പോലും അവിടെ ഒരു എൻഡോഴ്സ്മെൻറ്റ് കൊടുക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ഈ രാഷ്ട്രീയത്തിന് ഇപ്പോഴും യു പിയിൽ പ്രസക്തി ഉണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ടാണ് അത് ചെയ്യുന്നത്. അതല്ല എങ്കിൽ അദ്ദേഹം അത് ചെയ്യില്ല. അല്ല, അതിൽ യു പിയിലെ ഇലക്ട്രേറ്റിൽ അതിന് സ്വാധീനമുണ്ടെന്നുള്ളത് കൊണ്ടാണോ അതോ യു പിയിൽ ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന ഇലക്ട്രേറ്റിലെ ഒന്നാവാനാവാൻ ഇതാണ് ഏറ്റവും നല്ല ആയുധമെന്ന് യോഗിക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടായിരിക്കും? തീർച്ചയായും രണ്ടുമാണ്, ഞാൻ കരുതുന്നത് അത് രണ്ടുമാണ് എന്നാണ്. കാരണം സഖ്യകക്ഷികളായിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ ബി ജെ പിയുടെ ലീഡർഷിപ്പിൽ കേന്ദ്രത്തിൽ അവർക്ക് ഭരിക്കണമെന്നുണ്ടെങ്കിൽ 240 സീറ്റേ ഉള്ളൂ. സഖ്യകക്ഷികളെ ആവശ്യമാണ് എന്നറിയാം. ആ സഖ്യകക്ഷികളിലെ തന്നെ ഏറ്റവും പ്രധാനികളായിട്ടുള്ള ചില ആൾക്കാർ ഇപ്പോൾ ജെ ഡി യുവിനെ പോലെയുള്ള അല്ലെങ്കിൽ ചിരാഗ് പാസ്വാനെ പോലെയുള്ള ആൾക്കാരൊക്കെ തന്നെ ഇപ്പോൾ തന്നെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഇവരുടെ ഒരു ഇഷ്ടക്കേട് ഇപ്പോൾ തന്നെ അവർ പറയുകയാണ്. പക്ഷേ യോഗിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സെൻട്രൽ ലീഡർഷിപ്പിൽ നിന്നുള്ള ഒരു ഇൻ്റർവെൻഷൻ ഉണ്ടായില്ല എങ്കിൽ ഇത് തിരുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹം നോക്കുന്നതെന്ന് വെച്ചാൽ ഈ കോർ ഹിന്ദുത്വ ഐഡിയോളജി വെച്ചുകൊണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ പറയുമ്പോൾ ഇത് വേണമെങ്കിൽ മുലായം സിംഗ് യാദവിൻ്റെ കാലത്ത് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നിയമപരമായിട്ട് കൊണ്ടുവന്നു പേര് പ്രദർശിപ്പിക്കണമെന്നൊക്കെ പറയാം. പക്ഷേ ഇത് എൻഡോഴ്സ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്, അത് നടപ്പാക്കാനായിട്ട് തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതുപോലെ ഈ സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന മറ്റു മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള ഒരു നിയമം നടപ്പാക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ പ്രകടമായി ഇപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇവർ പറയുന്ന കാര്യത്തിൽ ഒരു ലോജിക് ഇല്ലായ്മ ഇല്ല എന്ന് പറയും. കാരണം കുറച്ച് ലോജിക് അതിലുണ്ട്. ഈ യാത്രയുണ്ട്, അത് കുറേയധികം സ്ഥലങ്ങളിൽ കൂടി കടന്നു പോവുകയാണ്. അവിടെയുള്ള ഈ യാത്രയിൽ പങ്കെടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം നിഷ്കർഷിക്കുന്ന രീതിയിൽ തയ്യാറാക്കപ്പെടുന്ന വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കണം, അത് സെർവ് ചെയ്യുന്ന സ്ഥലത്ത് അതേപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവണം, ഇതൊക്കെ അവർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ തെറ്റായ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരോ എന്തെങ്കിലും രീതിയിലുള്ള കാപട്യം കാണിച്ചുകൊണ്ട് ഇവരെ മറ്റു ഭക്ഷണം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർക്കെതിരെ നിയമപരമായിട്ടുള്ള നടപടി എടുക്കുക എന്നുള്ളതാണ്. ആ നടപടിയെടുത്ത് അങ്ങനെയുള്ള ആൾക്കാരെ ഒഴിവാക്കുന്നതിന് പകരം നിങ്ങളെല്ലാവരും നിങ്ങളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ആ പേര് കണ്ടതുകൊണ്ട് എന്തായിരിക്കും പ്രശ്നം? ഇത് വെക്കുന്നവന്റെയും വിളമ്പുന്നവന്റെയും അത് സ്ഥാപിക്കുന്നവന്റെയും ഐഡന്റിറ്റിയാണ് പ്രധാനം ഭക്ഷണത്തെക്കാട്ടിലോ എന്ന് പറയുന്നതിനകത്ത് വളരെ ഹീനമായ ഒരു ചിന്ത തന്നെയാണ്, സംശയം. തീർച്ചയായിട്ടും. അപ്പൊ അത് കാണുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ലൈസൻസിയുടെ പേരല്ലേ, ശരി. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇത് കൊടുക്കുന്ന ഒരു സന്ദേശമാണ്. ആ സന്ദേശം എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ ബി ജെ പിയുടെ സഖ്യകക്ഷികളെ, പ്രധാനപ്പെട്ട സഖ്യകക്ഷികളെ സംബന്ധിച്ചിടത്തോളം താല്പര്യക്കുറവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ താല്പര്യക്കുറവ് ഇനി അതിൽ പ്രതികരിക്കേണ്ടത് ബി ജെ പിയുടെ സെൻട്രൽ ലീഡർഷിപ്പാണ്. ആ തീരുമാനം എന്താകും എന്നുള്ളതനുസരിച്ചിട്ടാണ് ഇതിൻ്റെ രണ്ടാം ഘട്ടം. ഇനി സപ്പോസ് ഇങ്ങനെ ഒരു റിഫ്റ്റ് അവിടെ ഉണ്ടാകുന്നു, ഉപതെരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥ് പറയുന്ന കാൻഡിഡേറ്റ്സിനെ നിർത്തുകയും അവർ ജയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ആർക്ക് ശക്തിയായി? അപ്പോൾ നാളെ വീണ്ടും
ഈ ഒരു നമ്മൾ മോദി വേഴ്സസ് യോഗി അല്ലെങ്കിൽ അമിത്ഷാ വേഴ്സസ് യോഗി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ആർക്കാണ് കൂടുതൽ പിന്നെ നമ്മളൊരു അപ്രമാദിത്വം കൽപ്പിക്കപ്പെടുക? യോഗിയെ പോലെ യു പി രാഷ്ട്രീയത്തിൽ വളരെയധികം വ്യക്തിമുദ്ര പതിപ്പിച്ചിരിക്കുന്ന, സ്വാധീന ശക്തി തെളിയിച്ചിരിക്കുന്ന ഒരു നേതാവിനെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരാളിനെ അവിടെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ബി ജെ പി ഒരു തീരുമാനത്തിലേക്ക് പോയാൽ ഏറ്റവും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ലീഡറെ സൈഡ്ലൈൻ ചെയ്തു എന്ന രീതിയിലേക്ക് കാണുകയും അത് ബി ജെ പിക്ക് കൂടുതൽ ദോഷകരമായ രീതിയിലേക്ക് ഇലക്ട്രേറ്റിൻ്റെതാണെങ്കിലും പൊതുവെയുള്ള അഭിപ്രായ രൂപീകരണമാണെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. അപ്പൊ പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലാനായിട്ട് ബി ജെ പി തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല. നേരെ നമ്മൾ പറയുന്ന കൂട്ടിലിട്ട് നമ്മൾ പറയുന്ന സമയത്ത് മുട്ടയിടൂ എന്ന് പറഞ്ഞ് പരുവപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പക്ഷേ എത്രത്തോളം യോഗി വഴങ്ങും എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, ഡോക്ടർ മോഹൻ വർഗീസ്, അവസാനമായി നമ്മളെല്ലാം കൗതുകത്തോട് ഉറ്റുനോക്കുന്ന ഒരു കാര്യം, ഇനിയുള്ള നാളുകളിൽ മുന്നോട്ട് ആർ എസ് എസും മോദി അടങ്ങുന്ന സർക്കാരും ബി ജെ പിയും അവർ തമ്മിലുള്ള കെമിസ്ട്രി എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത്, എനിക്കൊന്ന് കുറച്ചുകൂടെ ഒരു ലാർജർ ക്വസ്റ്റ്യൻ അതാണ്. ആർ എസ് എസ് നൽകുന്ന ഒരു സോളിഡിറ്റി, അതില്ലാതെ ബി ജെ പിക്ക് അധികം മുന്നോട്ട് പോകാനാവില്ല. ബൂത്ത് ലെവൽ മാനേജ്മെൻറ്റ്, ഇലക്ഷൻ സമയത്ത് ബൂത്ത് ലെവൽ മാനേജ്മെൻ്റ് ആയിക്കൊള്ളട്ടെ, ഈ ദേശവ്യാപകമായ പോളിസീസിൻ്റെ കാര്യത്തിലെ ഒരു ദർശനമായിക്കൊള്ളട്ടെ, ആർ എസ് എസിൻ്റെ ഒരു ഒരു അദൃശ്യമായ, നേരിട്ടുള്ള ഒരു പ്രസൻസ് അല്ല, അദൃശ്യമായ ഒരു ഹാൻഡ് ഉണ്ടാക്കണം. ഇപ്പോൾ ആർ എസ് എസിൻ്റെ ചിന്ത എന്ത് ഇപ്പോൾ നമുക്ക് പറയാനാവില്ല. കാരണം ആർ എസ് എസ് പൂർണ്ണമായി മോദിയിൽ അസംതൃപ്തമാണ് എന്ന് പറയാനാവില്ല. പക്ഷേ ദേ ഹാവ് ദർ ഓപ്ഷൻസ്. ഇത് നോക്കൂ, ദേ ആർ ഫോർ എ ലോങ് ടേം. ആർ എസ് എസിൻ്റെ ആശയങ്ങൾ ഒരു തീർച്ചയായും ഒരു ഭാരതത്തിൻ്റെ 100-ാം സ്വാതന്ത്ര്യത്തിൻ്റെ 100-ാം വർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് 2047 ആർ എസ് എസിൻ്റെ ഒരു ചിന്തയിൽ പെടുന്നൊരു ഭാരതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന് ഇന്നത്തെ നിലയിൽ സാധിക്കുന്ന ഏക നേതാവ് 52 വയസ്സുള്ള യോഗി ആദിത്യനാഥ് തന്നെയാണ്. അപ്പോൾ ഇനിയും ബി ജെ പിയുടെ തന്നെ ഒരു യാസ്തിക നോക്കിയാൽ ഇനി 23 വർഷത്തെ കാലാവധിയുണ്ട് 75 വയസ്സാകാൻ. അപ്പോൾ ആ ഒരു ലെവലിൽ എത്തി നിൽക്കുന്ന ഒരു നേതാവും ബി ജെ പിക്കില്ല. അതുകൊണ്ട് യോഗി ആദിത്യനാഥിനെ വളരെ ഈ പൊന്മുട്ടയിടുന്ന താറാവാണ്, ഇനിയും ഇതിനേക്കാൾ വലിയ മുട്ടകൾ ഇടേണ്ട താറാവാണ്, ഇപ്പോഴേ ഞെക്കിക്കൊല്ലാൻ ഒരു കാലത്തും ആർ എസ് എസ് തയ്യാറാവില്ല. എന്നാൽ ആർ എസ് എസിൻ്റെ മൂശയിൽ ഉരുത്തിരിഞ്ഞ് വന്ന ഒരു പ്രോഡക്റ്റ് അല്ല യോഗി ആദിത്യനാഥ് എന്ന് ആർ എസ് എസിന് നന്നായിട്ടറിയാം. ഇതെല്ലാം പിന്നെ സമ്മതിച്ചുകൊണ്ട് തന്നെ ആർ എസ് എസിന് നയങ്ങൾ നടപ്പാക്കാൻ ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു ഒരു തിരിച്ചടി സംഘടനയ്ക്കുള്ളിൽ, ഒരു പക്ഷേ യോഗിക്കൊരു തിരിച്ചടി ഉണ്ടായാൽ പോലും ഇനി ഒരംഗത്തിന്, ഒന്നിലധികം അംഗങ്ങൾക്ക് ബാല്യമുള്ള ഏക നേതാവ് യോഗിയാണ്. അതുകൊണ്ട് സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി എന്നത്, ഒരു പക്ഷേ മിലിറ്ററി ടേംസിൽ പറഞ്ഞാൽ സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റിയുള്ള ഏക നേതാവ് എന്ന നിലയിൽ യോഗിയെ തുച്ഛീകരിച്ചുകൊണ്ട് ഇന്നത്തെ നിലയിൽ ബി ജെ പി രാഷ്ട്രീയത്തെയോ ഇന്ത്യൻ രാഷ്ട്രീയത്തെയോ നമുക്ക് കാണാനാവില്ല. ഓക്കെ, മഹാരാഷ്ട്ര, ഹരിയാന ചെറുതല്ല വെല്ലുവിളി. അതോടൊപ്പം തന്നെ 5 വർഷം സുസ്ഥിരമായ ഒരു ഭരണവുമായി വലിയ പ്രശ്നങ്ങളില്ലാതെ മോദിക്കും അമിത്ഷായ്ക്കും മുന്നോട്ട് പോവുകയും ചെയ്യണം. ഇപ്പൊ തന്നെ അഖിലേഷ് യാദവ് ഒക്കെ മൺസൂൺ ഓഫറാണ്, 100 ഫ്രീ ആയിട്ട് എടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. സംഖ്യ എവിടെയെങ്കിലും പൊരുത്തപ്പെടില്ല, പക്ഷെ എങ്കിൽ പോലും ഏറ്റവും കംഫർട്ടബിളായി ഏറ്റവും ശക്തമായിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് പോലും പാർട്ടിയും പാർട്ടിയുടെ അസ്ഥിയായി ബാക്ക് ബോണായി പ്രവർത്തിക്കുന്ന ആർ എസ് എസും അത്ര സുരക്ഷിതമല്ല, അത്ര സ്വരചേർച്ചയിലല്ല എന്നുള്ളത് ദീർഘകാലാടിസ്ഥാനത്തിൽ ബി ജെ പിയെ പ്രതികൂലമായി ബാധിക്കുമോ സർക്കാരിനെ? രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരിക്കൽ കൂടി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ആ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാ നേതാക്കളുടെയും മനസ്സിലേക്ക് ഒരിക്കൽ കൂടി ഒരു സന്ദേശം കൊടുക്കുകയാണ്. ബി ജെ പി നടത്തേണ്ടത് രാഷ്ട്രീയ സ്വയം സേവകന്റെ നയങ്ങളിലൂടെയാണ്, അല്ലാതെ ദൈവമാകാനുള്ള ശ്രമം കൊണ്ടോ അല്ലെങ്കിൽ ദേവതയാകാനുള്ള ശ്രമം കൊണ്ടോ ഒരാൾക്ക് കീഴിൽ ചെന്ന് നിൽക്കേണ്ട ഒരു പാർട്ടിയല്ല ബി ജെ പി എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. സെന്റിനറി ഇയറായ 2025 രാഷ്ട്രീയ സ്വയം സേവക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപ് തന്നെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിൽ ഒരു ശുദ്ധികലശം വരുത്താനുണ്ടെങ്കിൽ നയപരമായ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം സുരേഷേ, 2009 തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടപ്പോൾ അതിൻ്റെ കാരണം ഈ രാഷ്ട്രീയ സ്വയം സേവകന് ഒരു തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ അങ്ങോട്ട് സാധിച്ചില്ലെന്നിരിക്കാം. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുത്താൻ രാഷ്ട്രീയ സ്വയം സേവക് പോലുള്ള ഒരു സംഘടന നിഷ്ക്രിയമായാൽ മാത്രം മതി. അത് 2009 നമ്മൾ കണ്ടതാണ്. 2024 സംഭവിച്ചിട്ടുണ്ടോ? രാഷ്ട്രീയ സ്വയം സേവക് അതിൻ്റെ മുഴുവൻ ശക്തിയും എടുത്തുകൊണ്ട് പ്രത്യേകിച്ച് ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനത്ത്, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനത്ത് രാഷ്ട്രീയ സ്വയം സേവക് സംഘിൻ്റെ ഹെഡ്ക്വാർട്ടർ ഇരിക്കുന്ന നാഗ്പൂർ പോലുള്ള മേഖലകളിലൊന്നും പൂർണ്ണ ശക്തിയോടെ ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന
ബി ജെ പിയെ വിജയിപ്പിക്കാൻ അല്ലെങ്കിൽ എൻ ഡി എ വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണമായി ഉറപ്പുണ്ട്. ബി ജെ പിയുടെ ശ്രമത്തിനോടൊപ്പം എന്നെല്ലാം രാഷ്ട്രീയ സ്വയം സേവക് കൂടെ നിന്നിട്ടുണ്ടോ, പൂർണ്ണ മനസ്സോടെ കൂടെ നിന്നിട്ടുണ്ടോ, അന്നെല്ലാം വിജയകാഹളം മുഴക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഓക്കെ, നമ്മൾ വിശാല അർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാം ഒരു അജണ്ടയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ആശയങ്ങളൊന്നും ആർക്കും വിട്ടുവീഴ്ച ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇത് കേവല അധികാരത്തിന് വേണ്ടിയും ഭാവിയിലെ കസേരകൾ നോക്കിയൊക്കെയുള്ള വടംവലി തന്നെയാണല്ലേ നമ്മൾ ഇത്രയും ആശയപരമായി ഒക്കെ ഇതിനെ വർണ്ണിച്ചു പോകുമ്പോൾ പോലും. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം യോഗി ആദിത്യനാഥ് ഒരു വെല്ലുവിളിയേ അല്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ തേർഡ് ടൈം അദ്ദേഹം സെക്യൂർ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ അദ്ദേഹത്തിന് പുതിയൊരു ടേമിലേക്ക് അദ്ദേഹം മത്സരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നും ഉണ്ടാവില്ല. ഈ നമ്മൾ ഈ ഏജൻ്റെ ഒരു ആനുകൂല്യം അദ്ദേഹത്തിന് അഡീഷണലായിട്ട് കൊടുത്താൽ പോലും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ യോഗി ആദിത്യനാഥ് ഒരു തലവേദനയേ അല്ല. പിന്നെ ഉള്ളത് മറ്റൊരാളിനാണ്. അതായത് അദ്ദേഹം കഴിഞ്ഞാൽ അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ട് വരാനായിട്ട് ആ സ്ഥാനത്തേക്ക് വരാനായിട്ട് ആസ്പയർ ചെയ്യുന്ന സെക്കൻഡ് സ്ട്രിംഗ് ഓഫ് ആൾക്കാർ ആരൊക്കെയാണോ അവരിൽ ഒന്നാമൻ ആര് എന്ന രീതിയിലത്തേക്കുള്ള ഒരു തർക്കം മാത്രമേ ഉള്ളൂ. പക്ഷേ അത്തരത്തിലുള്ള ഒരു തർക്കത്തിന് പിന്നെ ചൂട്ടുപിടിക്കുന്ന ഒരു സംഘടനയാണ് ആർ എസ് എസ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവരുടെ കോർ ഐഡിയോളജിയിൽ നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാണോ അങ്ങനെയുള്ള ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുക, അത്തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി വാദിക്കുക എന്നുള്ളത് മാത്രമാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഈ പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വ്യക്തിപരമായിട്ടുള്ള ഈഗോ തീർക്കുന്നതിനോ കുതികാല് വെട്ടുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ ഒന്നും തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയല്ല ആർ എസ് എസ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ വിഷയങ്ങളെല്ലാം പുറത്തു വരുന്നത് എപ്പോഴാണ്? തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ഒരു പരാജയം, അതിനുള്ള ഒരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ്, കൂട്ടുത്തരവാദിത്തമാണ്. അപ്പോൾ ഇന്ന് ഈ പറയുന്ന പല ആൾക്കാരും പറയുന്ന കുറ്റങ്ങളെല്ലാം തന്നെ എനിക്കിതിൽ പങ്കില്ല എന്ന് പറഞ്ഞ് പീലാത്തോസ് കളിക്കുന്നതിന് വേണ്ടിയിട്ട് മാറി നിൽക്കുന്ന ആൾക്കാരാണ്. ഞാൻ ചോദിക്കുന്നത് നിങ്ങളെല്ലാവരും ഈ തീരുമാനങ്ങളെല്ലാം അത് പാർട്ടിയാണോ ഗവൺമെൻറ്റാണോ എടുത്തിരുന്ന സമയത്ത് അതിനൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാരല്ലേ? ഈ ബുൾഡോസർ രാഷ്ട്രീയത്തിനെ വിമർശിക്കുന്ന ആൾക്കാർ, ബുൾഡോസർ രാഷ്ട്രീയം അവിടെ നടക്കുകയും പലപ്പോഴും കോടതികൾ അതിനെ വിമർശിക്കുകയും പിന്നീട് നോക്കാം എന്നൊക്കെ പറയുകയും ചെയ്യുന്ന സമയത്ത് ഇവരെവിടെയെങ്കിലും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ പറയാനുള്ള ഒരു അവസരമില്ല. ഇപ്പോൾ ഒരാൾ ദുർബലനാകുമ്പോഴാണല്ലോ ഒരു പക്ഷേ പറയാൻ കഴിയും, അതുകൊണ്ടാണെങ്കിലോ? അല്ല, അങ്ങനെയും വരാം. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കൂടുതൽ സാധ്യതയുള്ളത് ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല, ഞാൻ പറയുന്ന രീതിയിലത്തേക്കുള്ള ഒരു രാഷ്ട്രീയമായിരുന്നുവെങ്കിൽ ഇവിടെ കൂടുതൽ സാധ്യതയുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അവസാനം ആൾക്കാർക്ക് വേണ്ടതെന്നാണ്? ഒരു സ്കേപ്പ് ഗോട്ടിനെയാണ്. ആ സ്കേപ്പ് ഗോട്ട് യോഗി ആദിത്യനാഥ് ആവുക എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കുന്ന അദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല. അദ്ദേഹത്തിന് നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൊളിറ്റിക്കൽ ക്ലൗട്ടും അദ്ദേഹത്തിനൊരു രാഷ്ട്രീയമായിട്ടുള്ള ജനങ്ങളുടെ ഇടയിലുള്ള സ്വീകാര്യതയും എല്ലാം ഉണ്ടെങ്കിൽ പോലും പി ജി ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞതുപോലെ ഒരൊറ്റ ആശയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. ഒന്നും വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആർ എസ് എസ് പോലെയുള്ള ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ആശയങ്ങൾ ഫെർദർ ചെയ്യുന്ന ആൾക്കാർക്ക് പിന്തുണ ഉണ്ടാകും എന്ന് നോക്കിക്കഴിഞ്ഞാൽ യോഗി ആദിത്യനാഥിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതിനുള്ള ഒരു ശ്രമത്തിനെ അവർ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, എന്തായാലും മോദി ആയാലും യോഗി ആയാലും അമിത്ഷാ ആണെങ്കിലും ആർ എസ് എസ് ആണെങ്കിലും ഒക്കെ ഏതാണ്ട് ഒരേ പ്രത്യയശാസ്ത്രത്തിൽ ഒരേ ആശയങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നവരാണ്. അതിൽ ആർക്കാണ് കൂടുതൽ അധികാരം, ആരായിരിക്കും അടുത്ത അധികാരി എന്നുള്ള തർക്കങ്ങൾ നിശ്ചയമായിട്ടും അതിനകത്തുണ്ട്, യാതൊരു സംശയവുമില്ല. പക്ഷെ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, അങ്ങനെ പാർട്ടിക്കും സംഘടനയ്ക്കും ഉള്ളിലുള്ള അധികാരങ്ങൾ പിടിക്കാൻ വേണ്ടി മൂന്നാമൂടം നേടുമ്പോഴും പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് പരാജയപ്പെട്ട ഒരു പാർട്ടിയും അതിൻ്റെ പ്രധാനികളും തീവ്രാശയങ്ങളെ വീണ്ടും ആയുധമാക്കുകയാണെങ്കിൽ അത് അപകടകരമാണ്. നേർക്ക് തന്നെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും നമസ്കാരം.